ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹര ഹരേ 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 കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപ്രസ്ഥായ കൃഷ്ണപ്രേഷ്ഠായ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മംഗളൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. സുധാമാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ. എനിക്ക് ഓപ്പൺ ബുക്ക് എസ് എനിക്ക് തോന്നുന്നു കുറെ പേര് അയച്ചിട്ടില്ലല്ലോ അല്ലെ? സിദ്ധാർത്ഥ പ്രഭുവിന്റെ കിട്ടിയിട്ടില്ല. പിന്നെ പ്രഭുക്കന്മാർ ആരെയും കിട്ടിയിട്ടില്ല. മുരളി പ്രഭുവിന്റെ വന്നിട്ടില്ല. പിന്നെ പ്രമാഞ്ചന പ്രഭുവിന്റെ വന്നിട്ടില്ല. ബിജു പ്രഭുവിന്റെ വന്നിട്ടുണ്ടേ. ഡേറ്റ് കഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഓർമ്മയില്ല, അറിയാണ്ടാണെന്ന് വെച്ചിട്ട് ഞാൻ ചോദിച്ചതാ. പിന്നെ മാതാജി. ഹരേ കൃഷ്ണ. ജയശ്രീ മാതാജി ആരാണ്? ജയമാതാജി ആണോ? ജയശ്രീ മാതാജി കയറിയിരിക്കുന്നത് മാതാജിയുടെ പേരാണ് മാതാജി. അത് ഞാൻ എഡിറ്റ് ചെയ്യാം മാതാജി. അത് ഓട്ടോമാറ്റിക് പോയതാണ്. ഇവിടെ കറണ്ട് ഇല്ല, അതാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ആരാണ് വരാത്തത്? പിന്നെ ലൈറ്റ് ഇല്ല കേട്ടോ. ഞാൻ വീഡിയോ ഓഫ് ചെയ്യോട്ടെ. അതാണ് കറണ്ട് ഇല്ല. ലൈറ്റ് ഇല്ല. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇത്ര പേരുടെ വരാനുണ്ട് അല്ലെ? ഹരേ കൃഷ്ണ. പുതിയ എസ് കണ്ടു. മൂന്നാമത്തെ അധ്യായത്തിന്റെ ബേസിൽ ഒരു എസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ അല്ലെ? മായ പറ്റിട്ടല്ലേ? എത്ര ദിവസം വേണം? ഇന്നല്ലേ ഇട്ടത്? ഇന്ന് എത്രാം തീയതിയാണ്? ഇന്ന് 4-ാം തീയതി അല്ലേ? 10 ദിവസം അല്ലേ? കുറച്ചുകൂടെ സാവകാശം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയുടെ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. എക്സാം വരല്ലേ? 10 ദിവസം മതി മാതാജി. കൂടുതലായ കൺഫ്യൂസ് ആയി പോകും. പിന്നെ എന്തെഴുതണം എന്നാവും. 10 ദിവസത്തിലാകുമ്പോൾ കണ്ടുപിടിച്ച് എഴുതും. 4-ാം തീയതി അല്ലെന്ന്? 14-ാം തീയതി. 14-ാം തീയതി. 15-ന് മുമ്പായിട്ട് അയക്കാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ എക്സാം വരില്ലേ? അപ്പൊ പിന്നെ നിങ്ങൾക്ക് തന്നെ പാടാവും. അതാണ് ബുദ്ധിമുട്ട് വരുന്നുണ്ടാവുക. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 24-25 വരെ എടുത്തെങ്കില് 25 വരെ എടുത്തു നമ്മള്. അപ്പൊ എന്തായിരുന്നു നമ്മള് ലാസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞത്? ഏത് തൊട്ട് എടുത്തത് നമ്മള് ലാസ്റ്റ് ക്ലാസ്സിൽ? 15 തൊട്ടോ? എന്താ പറഞ്ഞത് നമ്മള് കഴിഞ്ഞ ക്ലാസ്സില്? 15-ാമത്തെ ശ്ലോകം തൊട്ടാ 16-ാമത്തെ ശ്ലോകം തൊട്ട് എടുത്ത? 15 മുതലാണെന്ന് തോന്നുന്നു മാതാജി. ഹരേ കൃഷ്ണ. 15 ശ്ലോകം. എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എല്ലാവരും ഭഗവാൻ പറഞ്ഞതാണ് അല്ലെ? മുന്നുള്ള മഹാത്മാക്കളായിട്ടുള്ള മുമുക്ഷുക്കളായിട്ടുള്ളവരൊക്കെ ഈ കർമ്മയോഗ തത്വത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് സ്വന്തം കർത്തവ്യങ്ങളെല്ലാം നിർവഹിച്ച് പോയിരുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് അർജുനോടും പറയുന്നത് അവരുടെ
പാത പിന്തുടർന്ന് പോകാനായിട്ടാണ് അർജുനനെ ഹരേ ഭഗവാൻ കൃഷ്ണ മാതാജി, ഉം. 11 മുതലല്ലേ 11 മാതാജി എടുത്തത്? അതെ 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 എടുത്തിട്ടുണ്ടായിരുന്നു 11 തൊട്ട് 11 മുതൽ എടുത്തു. 11. ശരിയാ. 11 ഉം. 25 വരെ. അല്ലെങ്കിൽ 11 തൊട്ട് ഫുള്ള് പറഞ്ഞു വരുമ്പോ കുറെ സമയം പിടിക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ശരി മാതാജി. നമുക്ക് കർമ്മം എന്താണ്, അകർമ്മം എന്താണ്, നമ്മൾ എന്തൊക്കെയാ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്? കർമ്മം എന്താന്ന് പറഞ്ഞു, അകർമ്മം എന്താണെന്ന് പറഞ്ഞു. അത് പറഞ്ഞു ഇതൊരു ജ്ഞാനികൾക്ക് പോലും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു വിഷയമായിട്ടാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ കർമ്മത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അർജുനനോടുകൂടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? അശുഭ ഫലങ്ങളിൽ നിന്നും കർമ്മബന്ധനങ്ങളിൽ നിന്നെല്ലാം മോചനം നേടാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളത് പറഞ്ഞു. കാരണം ഇതിനെ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. കർമ്മവും അകർമ്മവും വികർമ്മവും അതെന്താണെന്നുള്ളത് നമ്മൾ ശരിക്കും വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പ്രവർത്തികളുടെ ആ ഫലത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കുള്ളൂ. കർമ്മം എന്താണ്? കർമ്മം? ശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരം ചെയ്യുന്നത് കർമ്മം, വിരുദ്ധമായിട്ട് ചെയ്യുന്നത് വികർമ്മം, വേണ്ടി ചെയ്യുന്നത് അകർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മമാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് വരുന്നില്ല? ബന്ധനങ്ങളൊന്നും ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെന്താണ്? നമ്മൾ സ്വാർത്ഥ മോഹങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു. കർമ്മത്തിന്റെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിച്ച് എപ്പോഴും എന്ത് ചെയ്യണം? സംതൃപ്തനായിട്ട് ഭഗവാനിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ഭക്തൻ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്താലും അവർക്ക് എന്തുണ്ടാവില്ല? കർമ്മബന്ധനത്തില് പെട്ടുപോകുന്നില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മമത ഉപേക്ഷിച്ച് നമ്മൾ ഒന്നിലും നമുക്ക് എന്തുണ്ടാവില്ല? മമതാബന്ധം ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒക്കെ നിയന്ത്രിച്ച് നമ്മുടെ സ്വത്തിലാവട്ടെ, സമ്പാദ്യത്തിലാവട്ടെ, ശരീരത്തിന്, ഇതെല്ലാത്തിനോടുള്ള മമത ഉപേക്ഷിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് മാത്രം നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കാനായിട്ട് നമുക്ക് അതിനു വേണ്ടി നമ്മുടെ ശരീരം നിലനിർത്തേണ്ടതാണ്. അപ്പൊ അങ്ങനത്തെ രീതിയിൽ നമ്മൾ കർത്തവ്യങ്ങൾ ചെയ്ത് പോകുകയാണെങ്കിൽ നമ്മൾ എന്ത് ബാധിക്കില്ല? പാപഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല എന്നുള്ളത് കണ്ടു. പിന്നെ ഏതാണ് 22ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത്? 22 നമുക്ക് ലഭിക്കുന്നതിൽ സംതൃപ്തനായിക്കൊണ്ട് അസൂയയില്ലാതെ ദ്വന്ദ്ങ്ങളെല്ലാം വിട്ടിട്ട് നമ്മള് ജയവും പരാജയത്തിനൊക്കെ സമഭാവനയോടെ ചെയ്ത് കർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും എന്ത് വരില്ല? ആ ബന്ധനത്തിലൊന്നും വരില്ല. സമത്വ ബുദ്ധി, അതാണ് നമുക്ക് വേണ്ടത്. എല്ലാത്തിനെയും സമത്വത്തോടെ ഒരേപോലെ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കർമ്മത്തിന്റെ ബന്ധനങ്ങള് ഉണ്ടാകുന്നില്ല. അപ്പൊ ഭൗതികമായ ആസക്തികളിൽ നിന്നെല്ലാം മുക്തനായിട്ട് ജ്ഞാനത്തിൽ സ്ഥിരമായിട്ട് ആ ബുദ്ധി എങ്ങനെയായിരിക്കണം? യജ്ഞബുദ്ധി, ഭഗവാന് എല്ലാം സമർപ്പിക്കുന്ന ആ ബുദ്ധിയോടുകൂടി ഭക്തൻ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവന്റെ കർമ്മങ്ങൾ ഓട്ടോമാറ്റിക്കലി എന്തായിട്ട് മാറും? ദിവ്യമായിട്ട് മാറും. കാരണം അതിനെന്തുണ്ടാവില്ല? ഫലങ്ങൾ ഉണ്ടാവില്ല. കർമ്മഫലങ്ങള് ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ ബോധത്തിൽ പൂർണ്ണമായിട്ട് നിലനിൽക്കുക, അങ്ങനെ ചെയ്യാം. പിന്നെ അപ്പൊ പറഞ്ഞു അങ്ങനെ ചെയ്യുമ്പോ എന്താണ്? യജ്ഞത്തിൽ അർപ്പിക്കുന്ന അഗ്നിയും ഹവിസും എല്ലാം എന്തായിട്ട് മാറും? ബ്രഹ്മസ്വരൂപമായിട്ട്, എല്ലാം ഭൗതികമായതെല്ലാം ആത്മീയമായിട്ട് മാറും. അപ്പൊ അങ്ങനെ ഭഗവാനെ സമർപ്പിക്കുമ്പോ അതൊക്കെ ആത്മീയമായും ഭഗവാനെ അപ്പൊ എന്ത് ചെയ്യും? ആ ഭക്തൻ ഭഗവാനെ പ്രാപിക്കാനായിട്ടും സാധിക്കുന്നു പറഞ്ഞു നമ്മള്. അങ്ങനെ ഭഗവാൻ ഇവിടെ പറഞ്ഞതാണ്, ചില യോഗികളൊക്കെ ദേവതകളൊക്കെ ആരാധിച്ചുകൊണ്ട് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നു. ചിലരാണെങ്കിലോ ബ്രഹ്മത്തെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവരുണ്ട്. അങ്ങനെ പലരും പല രീതിയിലും ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവരുടെയും ലക്ഷ്യം എന്താണ്? ആത്മീയമായ പുരോഗതി തന്നെയാണ്. എല്ലാവരുടെയും ഉദ്ദേശം ആത്മീയ പുരോഗതി തന്നെയാണെന്നും പറഞ്ഞു. ഇപ്പൊ പല രീതിയിൽ ചെയ്താലും ലക്ഷ്യം എല്ലാവരുടെയും എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. എന്ത് എത്താം? ആത്മീയമായിട്ടുള്ള പുരോഗതി നേടാന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ലക്ഷ്യം. അതുവരെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്ത ശ്ലോകം 26. മാതാജി അറ്റൻഡൻസിന് ലിങ്ക് വന്നിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. പ്രേമാഞ്ജന പ്രഭു കേറിട്ടില്ലെന്ന്? പ്രേമാഞ്ജന പ്രഭു എന്നല്ലേ പേര് മറന്നു. പ്രേമ പ്രഭു. അതെ, പ്രേമാഞ്ജന പ്രഭു ഉണ്ടല്ലോ മാതാജി. പ്രഭു വന്നിട്ടില്ലല്ലോ. ഉഷ മാതാജി ഉണ്ടല്ലോ. പ്രഭു ഉണ്ടല്ലോ. പ്രഭുവിന്റെ മെസ്സേജ് വന്നിട്ടില്ല. ഞാൻ അതുകൊണ്ട് വിളിച്ചു ചോദിക്കാൻ കാരണം അതാ. രാജലക്ഷ്മി മാതാജി ഇപ്പൊ കേറുന്നില്ല മാതാജി. അതും ഞാൻ ചോദിക്കണം വെച്ചു. രാജലക്ഷ്മി മാതാജിക്ക് എന്നാ ക്ലാസ് കഴിഞ്ഞിട്ട് ചോദിക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 26.
ശ്രോതാദീനി ഇന്ദ്രിയാണ്യന്യ സംയമാഗ്നിഷു ജുഹതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹതി. ചിലർ കറകളഞ്ഞ ബ്രഹ്മചാരികള് ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലര്, അതായത് ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥര്, ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ഇന്ദ്രിയ നിയന്ത്രണത്തെ കുറിച്ച് പറയാണ്. ഇന്ദ്രിയങ്ങൾ, അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് കൂട്ടരും എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ദ്രിയങ്ങളെ ഹോമിക്കുന്നുണ്ട്. ഒരു കൂട്ടർ എങ്ങനെയാണ്? ബ്രഹ്മചാരികള് മാതാജി സബ്മിറ്റ് ചെയ്യുമ്പോ പോകുന്നില്ല. അന്ന് സീത മാതാജിയുടെ ഒന്ന് ചെയ്യാൻ പറയൂട്ടെ എന്റെ അറ്റൻഡൻസ്. ഞാൻ ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. മെസ്സേജ് ഇട്ടോളൂട്ടാ, ഇതില് ചാറ്റ് ബോക്സിൽ ഇട്ടാ മതി. ഹരേ കൃഷ്ണ. അപ്പോ ബ്രഹ്മചാരികള് ആത്മസംയമനമാകുന്ന അഗ്നിയില് ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലര്, അതായത് ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥര്, ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ രണ്ടു കൂട്ടരും എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ദ്രിയങ്ങളെ ഹോമിക്കുന്നുണ്ട്. ഇന്ദ്രിയ വിഷയങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്? നിയന്ത്രിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അതിനെ എന്ത് ചെയ്യേണ്ടി വരുന്നുണ്ട്? അതിനെ നിയന്ത്രിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഒന്ന് ബ്രഹ്മചാരികൾ എന്താ ചെയ്യുന്നത്? ആത്മസംയമനമാകുന്ന അഗ്നിയില് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ ബ്രഹ്മചാരികള് എന്ത് ചെയ്യാണ്? ഇന്ദ്രിയങ്ങളെ ആത്മസംയമനത്തിന്റെ അഗ്നിയിൽ സമർപ്പിക്കുന്നു. ഗൃഹസ്ഥരാണെങ്കിലോ ശാസ്ത്രവിധി പ്രകാരം അവരെന്ത് ചെയ്യുന്നു? ഇന്ദ്രിയ വിഷയങ്ങളെ നിയന്ത്രിതമായിട്ട് ഉപയോഗിക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ എങ്ങനെ? നിയന്ത്രിതമായിട്ട് ഇന്ദ്രിയമാകുന്ന അഗ്നിയില് ഹോമിക്കുന്നവർ. അപ്പൊ രണ്ടു കൂട്ടരും ഇവിടെ ലക്ഷ്യം എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ആത്മീയ പുരോഗതി തന്നെയാണ് ലക്ഷ്യം. അപ്പോ ഇതില് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആത്മീയ ജീവിതത്തിന്റെ അടിസ്ഥാനം നമുക്ക് അവിടെ എന്ത് വേണം? ഇന്ദ്രിയ നിയന്ത്രണം നമുക്ക് അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആത്മീയ പുരോഗതിക്ക് അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിന് ഇന്ദ്രിയ നിയന്ത്രണം അടിസ്ഥാനമായിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത്. മാനവ സമുദായത്തിലെ 4 വിഭാഗങ്ങളിലെയും അംഗങ്ങളായ ബ്രഹ്മചാരി, ഗൃഹസ്ഥർ, വാനപ്രസ്ഥർ, സന്യാസം, ഇവരെല്ലാവരും തികഞ്ഞ യോഗികളോ അതീന്ദ്രിയ ആത്മാക്കളോ ആകേണ്ടവരാണ്. മനുഷ്യ ജീവിതം മൃഗങ്ങൾക്ക് എന്ന പോലെ ഇന്ദ്രിയ സുഖ ലാഭത്തിന് വേണ്ടിയുള്ളതല്ല. മനുഷ്യ ജീവിതത്തിലെ ഈ 4 ആശ്രമങ്ങൾ ഒരാൾക്ക് ആത്മജീവിതത്തിൽ പൂർണ്ണത കൈവരിക്കാൻ വേണ്ടി സംവിധാനം ചെയ്തിട്ടുള്ളതാണ്. അപ്പോ ഈ പറഞ്ഞ എല്ലാവർക്കും ഇന്ന ആൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂന്നില്ല. അതീന്ദ്രിയവാദിയോ അല്ലെങ്കിൽ യോഗികളോ ഒന്നും ആകാൻ സാധിക്കുള്ളൂന്നില്ല. എല്ലാവർക്കും ബ്രഹ്മചാരി ആയാലും ഗൃഹസ്ഥനായാലും വാനപ്രസ്ഥനായാലും സന്യാസമായാലും ഈ പറഞ്ഞ എല്ലാവർക്കും ഒരുപോലെ എന്ത് സാധിക്കും? പൂർണ്ണത കൈവരിക്കാൻ, ആത്മീയ ജീവിതത്തിൽ പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കും. യോഗിയാവാനും അതീന്ദ്രിയ ആത്മാവാനും ഒക്കെ സാധിക്കും. അല്ലാതെ അത് ഗൃഹസ്ഥന് മാത്രമോ അല്ലെങ്കിൽ ബ്രഹ്മചാരിക്ക് മാത്രമോ പറഞ്ഞിട്ടുള്ളതാണെന്നല്ല പറഞ്ഞത്. നമ്മളെ മനുഷ്യ ജീവിതം മൃഗങ്ങളുടെ പോലെ നമ്മൾ ഇന്ദ്രിയ സുഖ ലാഭത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. നമ്മൾ ഈ 4 ആശ്രമങ്ങൾ നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളത്? ആത്മീയ ജീവിതത്തിൽ പൂർണ്ണത കൈവരിക്കാൻ വേണ്ടി സംവിധാനം ചെയ്തിരിക്കുന്നതാണ് എന്ത്? ഈ 4 ആശ്രമങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ വിധി പ്രകാരം നമ്മൾ എല്ലാവരും നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രണത്തിലൂടെ നമ്മൾ ഉപയോഗിക്കുകയാണ് വേണ്ടത്. ഇപ്പൊ നമ്മൾ ശ്രവണം എന്തിലേ ചെയ്യാം? അത് ഭഗവാനെ കുറിച്ച് ശ്രവിച്ചുകൊണ്ട് നമുക്ക് ശ്രവണം നിയന്ത്രിതമായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഓരോ ഇന്ദ്രിയങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? ഉപയോഗിക്കുന്നു. പ്ലസ് എങ്ങനെയായിരിക്കണം? അത് നിയന്ത്രിതമായ രീതിയിലായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇപ്പൊ ബ്രഹ്മചാരികളാണെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രണത്തിലൂടെ ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പൊ എല്ലാവരുടെയും ലക്ഷ്യം എന്ത് തന്നെയാണ്? അവിടെ ആത്മസാക്ഷാത്കാരം നേടാൻ, ആത്മനിയന്ത്രണം കൈവരിക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ 4 ആശ്രമങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നതെന്നും കൂടി ഇവിടെ പറയാണ്. ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കിയിട്ട് തന്നെയാണ് ഈ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്ന് പറഞ്ഞ ഈ 4 ആശ്രമങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിനെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? ഇന്ദ്രിയ നിയന്ത്രണം അത് നമുക്ക് അത്യാവശ്യമാണ്, അത് അടിസ്ഥാനമാണെന്ന് പറഞ്ഞു. ആത്മീയ പുരോഗതിക്ക് അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എന്ത് പറഞ്ഞത്? ഇന്ദ്രിയ നിയന്ത്രണം പറഞ്ഞത്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഈ ശ്ലോകത്തിൽ പറയുന്നത്
ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ഇവിടെ പറയുന്നത് എല്ലാ എന്താ ചെയ്യണോടെ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് താല്പര്യമുള്ള ചിലര് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ എന്ത് ചെയ്യാണ്, പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയില് ഹോമിക്കാണ് ചെയ്യുന്നത്. മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്ന, മനസ്സാകുന്ന അഗ്നിയില് എന്തിനാ ഹോമിക്കാണ്, ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളും പ്രാണപ്രവർത്തനങ്ങളൊക്കെ അതിനും നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. പതഞ്ജലിയുടെ യോഗ പദ്ധതിയാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ എന്താ പറയുന്നത്, മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കാന്ന് പറഞ്ഞത് മനസ്സിനെ നിയന്ത്രിക്കണം. നമുക്കറിയാം യോഗ പദ്ധതിയിലൂടെയാണ് ഇവിടെ പറയുന്നത് അല്ലെ. അത് പതഞ്ജലിയുടെ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പതഞ്ജലി യോഗ സൂത്രത്തിൽ ആത്മാവിനെ പ്രത്യേകാത്മാവെന്നും പരാഗാത്മാവ് എന്നിങ്ങനെ രണ്ട് വിധത്തിൽ പറയാം. അപ്പോ പതഞ്ജലിയുടെ യോഗ ഇതില് ശാസ്ത്രത്തിൽ എന്താ പറയുന്നത്, രണ്ട് തരത്തില് യോഗ സൂത്രത്തില് രണ്ട് തരത്തില് പറയാം ആത്മാവിനെ, പ്രത്യേകാത്മാവും പരാഗാത്മാവും. അതായത് ഇന്ദ്രിയ സുഖത്തിന് ആകർഷനാകുമ്പോ ആത്മാവ് പരാഗാത്മാവാകും. അതേസമയം തന്നെ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോ ആത്മാവിനെ പ്രത്യേകാത്മാവ് എന്ന് പറയാം. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളിൽ ആകൃഷ്ടനാകുമ്പോ ആ ആത്മാവ് പരാഗാത്മാവെന്നും ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോ ആ ആത്മാവിനെ പ്രത്യേകാത്മാവ് എന്നും പറയുന്നു. ഈ യോഗ പദ്ധതി പ്രകാരം പ്രത്യേകാത്മാവാണ് ആത്യന്തിക ലക്ഷ്യം. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയാന്നുള്ളതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. അപ്പൊ ഇതിന് പ്രകാരം നമുക്ക് എങ്ങനെയാണ് ആകേണ്ടത്, പ്രത്യേകാത്മാവാണ് ആകേണ്ടത്. അപ്പോൾ നമ്മള് ഇന്ദ്രിയങ്ങളും മനസ്സും നിയന്ത്രിക്കുക. അതിലൂടെ നമുക്ക് എന്ത് സാധിക്കണം, ഈ പറഞ്ഞ പോലെ ആത്മാവിനെ എങ്ങനെയാക്കി മാറ്റണം, പ്രത്യേകാത്മാവായിട്ട് മാറാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമാകുന്നത്. എന്റെ ഒന്ന് അറ്റൻഡൻസ് ഇടണം കേട്ടോ. ഞാൻ ഇവിടെ ലൈറ്റ് ഇല്ലാത്ത ചാറ്റിയും ഫോണില്. ഹരേ കൃഷ്ണ മാതാജി, ചാറ്റ് ബോക്സിൽ നിങ്ങൾ ഇട്ടുകഴിഞ്ഞാൽ നല്ലതായിരുന്നു. ഞാൻ ഞെട്ടിപ്പോയി പെട്ടെന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ വേണ്ടത്, ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയ. അപ്പൊ നമുക്കിവിടെ വേണ്ടത് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് ആത്മാവിനെ പിന്തിരിയാനായിട്ട്, ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയാൻ സാധിക്കുക. അപ്പൊ അതിനെയാണ് പ്രത്യേകാത്മാവ് എന്ന് പറയുന്നത്. ആ പ്രത്യേകാത്മാവ് ആകാന്നുള്ളതാണ് എന്തിന്റെ ലക്ഷ്യം, യോഗ പദ്ധതിയുടെ ലക്ഷ്യം. ദ്രവ്യ യജ്ഞാതപോ യജ്ഞോ യോഗ യജ്ഞാസ്തഥാപരേ സ്വാതി യജ്ഞാന സംശ്രിതാവ്രതഃ. ഇനി എന്താ പറയണത്, സ്വയം പ്രതിജ്ഞാബദ്ധരായിട്ട് ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകും. അങ്ങനെ എന്ത് പറഞ്ഞത്, മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യായനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞത് എന്തൊക്കെ പറഞ്ഞത്, ദ്രവ്യയജ്ഞം, തപോയജ്ഞം, യോഗയജ്ഞം, ജ്ഞാനയജ്ഞം, ഈ 4 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെയാണ് ദ്രവ്യയജ്ഞം, പിന്നെ അതുപോലെ തന്നെ ദ്രവ്യയജ്ഞം എന്ന് വെച്ചാൽ എന്താണ് പറഞ്ഞത്, ദ്രവ്യം ത്യജിക്കുക, അതായത് തങ്ങൾക്കുള്ളതെല്ലാം ത്യജിക്കുക. അതാണ് ദ്രവ്യയജ്ഞം എന്ന് വെച്ചാല് നമ്മള് സ്വന്തമായിട്ടുള്ളതെല്ലാം ത്യജിക്കുന്നത്, അത് ദാനം കൊടുക്കുന്നത്. പിന്നെ വന്നിട്ട് ദ്രവ്യയജ്ഞം കഴിഞ്ഞാൽ തപോയജ്ഞം, തപസ് അനുഷ്ഠിക്കുക, അതാണ് തപോയജ്ഞം. പിന്നെ വന്നിട്ട് യോഗയജ്ഞം വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടാംഗ യോഗ അഭ്യസിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് ജ്ഞാനയജ്ഞം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലാണ് നമ്മള് വേദപഠനങ്ങള്, ആത്മീയമായ കാര്യങ്ങളൊക്കെ പഠിക്കുക. ഈ 4 യജ്ഞങ്ങള് കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ 4 യജ്ഞങ്ങളിലൂടെയും എന്ത് സാധിക്കാണ്, അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കുള്ള വേദാധ്യായനത്തിലും ഈ അവസ്ഥ കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 4 യജ്ഞങ്ങളിലൂടെയും എന്ത് സാധിക്കും, ഈ ആത്മീയ പുരോഗതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും ലക്ഷ്യം എന്ത് തന്നെയാണെന്നാ പറയുന്നത്, ആത്മീയമായിട്ടുള്ള പുരോഗതി തന്നെയാണ്. അപ്പൊ ഈ പറഞ്ഞ ദ്രവ്യയജ്ഞത്തിലൂടെയും തപോയജ്ഞത്തിലൂടെയും യോഗയജ്ഞത്തിലൂടെയും ജ്ഞാനയജ്ഞത്തിലൂടെയും നമുക്ക് എന്ത് സാധിക്കും, ആത്മീയ സാക്ഷാത്കാരം അല്ലെങ്കിൽ ആത്മീയ പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇതിനെല്ലാം നിന്ന് വ്യത്യസ്തമാണ് എന്ത്, കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളൊക്കെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. നേരിട്ട് എൻട്രിയാണ് ഭഗവാന്റെ അടുത്തേക്ക്. മുൻ പറഞ്ഞ യജ്ഞങ്ങൾ കൊണ്ട് സിദ്ധിക്കാവതല്ലാത്ത ഈ അവസ്ഥ കൃഷ്ണന്റെയോ കൃഷ്ണ ഭക്തന്റെയോ കാരുണ്യം കൊണ്ട് മാത്രമേ ലഭ്യമാകൂ. അതുകൊണ്ട് കൃഷ്ണാവബോധം ദിവ്യമാണ്. അപ്പോ നേരെ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക്, നമ്മൾ ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എന്തുമാത്രം പരിശീലിച്ചാൽ മതി, കൃഷ്ണാവബോധം ശീലിച്ചാൽ മാത്രം മതി.
വേറെ ഒന്നും ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യാ, നേരിട്ടുള്ള ഡയറക്റ്റ് എൻട്രി ആണ് ഭഗവാന്റെ അടുത്തേക്ക്. കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിഞ്ഞപ്പോ നേരിട്ട് ഭഗവത് സേവനം ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ, ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടേയിരിക്കുക. കൃഷ്ണാവബോധം പരിശീലിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും, നമുക്ക് ഈ പറഞ്ഞ പോലെ സ്റ്റെപ്പ് ആയിട്ട് പോവാതെ ഡയറക്റ്റ് ആയിട്ട് എവിടേക്ക് പോകാൻ പറ്റും, ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ഗോലോക വൃന്ദാവനത്തിലേക്ക് നേരെ പ്രവേശനം കിട്ടും. അപ്പോ കൃഷ്ണ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഇതൊക്കെ ലഭിക്കുന്നത്. അതുകൊണ്ട് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ എന്താണ്, ദിവ്യമായിട്ടുള്ള ഒരു അനുഭൂതി തന്നെയാണ് എന്ത്, കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, അപാനേ ജുഹ്ഗതി പ്രാണം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനഗതിം രുദ്ധ പ്രാണായാമാപരായണഃ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്ഗതി. ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസ നിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധനത്തിൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് യോഗികള് ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് പ്രാണനെയും അപാനനെയൊക്കെ പരസ്പരം എന്ത് ചെയ്യാണ്, സമർപ്പിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും എങ്ങനെ പറഞ്ഞത്, ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസം നിരോധിക്കുക, ശ്വാസം നിരോധനം ചെയ്തുകൊണ്ട് സമാധിയിൽ എത്തിക്കാൻ ചിലര് ചെയ്യുന്നത്. മറ്റു കൂട്ടരോ ശ്വാസത്തെ പൂർണ്ണമായിട്ട് നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നതാണ് ഒന്നാമത്തെ ഒരു കൂട്ടര്. മറ്റു കൂട്ടര് ആഹാര നിരോധനത്തിലൂടെ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പൊ ചിലര് ആഹാര നിയന്ത്രണത്തിലൂടെ ഈ പറഞ്ഞ പോലെ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നവരുണ്ട്. ഒരു കൂട്ടര് എങ്ങനെയാണ് പറഞ്ഞ പ്രാണായാമത്തിൽ, അതായത് ശ്വാസത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസം നിരോധിച്ചുകൊണ്ട് സമാധിയിൽ വർത്തിക്കാൻ താല്പര്യമുള്ളവര് ഇവരെന്ത് ചെയ്യാണ്, ശ്വാസത്തെ പൂർണ്ണമായിട്ട് നിർത്തുന്നതാണ്. അതായത് പ്രാണായാമം നമ്മൾ പറയുന്നത് ശ്വാസത്തെ വിഡ്രോ ചെയ്യുന്നത്, പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുക. അപ്പൊ രണ്ട് തരത്തിലുള്ളത് നമ്മൾ സമാധിസ്ഥരാകുന്നത്, ഒന്ന് ശ്വാസത്തെ പൂർണ്ണമായിട്ട് നിർത്തിക്കൊണ്ടും ഒന്ന് ആഹാര നിരോധനത്തിലൂടെ ഉച്ഛ്വാസത്തെ അതിൽ തമ്മിൽ ഹോമിച്ചുകൊണ്ടും രണ്ടു തരത്തില് എന്ത് ചെയ്യാണ് സമാധിസ്ഥനാകുന്നത്. കൃഷ്ണാവബോധം വന്ന ഒരാൾ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുകയാൽ സ്വാഭാവികമായി തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി എങ്ങനെയായിരിക്കും, ആ വ്യക്തിക്ക് പ്രത്യേകിച്ചും ഇനി ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അയാൾ എങ്ങനെയായിരിക്കും, ഇന്ദ്രിയ നിയന്ത്രണം സാധിച്ച വ്യക്തിയായിരിക്കും. എല്ലായ്പ്പോഴും കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അയാളുടെ ഇന്ദ്രിയങ്ങൾക്ക് മറ്റു കർമ്മങ്ങളിൽ ചെന്ന് പെടാനാവില്ല. അപ്പൊ എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അയാൾക്ക് പിന്നെ എന്തിന്റെ ആവശ്യം ഉണ്ടാവില്ല, മറ്റുള്ള കർമ്മങ്ങളിലേക്കൊന്നും അയാൾ തിരിഞ്ഞു നോക്കുന്നുണ്ടാവില്ല, അവിടേക്കൊന്നും ചെന്ന് പെടാനും പോകുന്നില്ല അയാൾ. അതുകൊണ്ട് ജീവിതത്തിന്റെ അവസാനത്തിൽ കൃഷ്ണന്റെ അതീന്ദ്രിയ തലത്തിൽ സ്വാഭാവികമായിട്ടും അയാൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ആ നിലയ്ക്ക് തന്റെ ജീവിതം ദീർഘിപ്പിക്കാൻ ആ ഭക്തർ ശ്രമിക്കില്ല. അപ്പോ ജീവിതത്തിന്റെ അവസാനം ആൾക്ക് എവിടേക്ക് സാധിക്കും, ഭഗവാന്റെ അടുത്തേക്ക് അതീന്ദ്രിയമായ ലോകത്തിലേക്ക് എത്തിച്ചേരാൻ അയാൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ഇഹലോകത്ത് ജീവിതം ദീർഘിപ്പിക്കാനായിട്ട് ആരാഗ്രഹിക്കില്ല, ഒരു ഭക്തൻ ഒരിക്കലും ശ്രമിക്കുന്നില്ല. ഇവിടെ എന്താ പറഞ്ഞത്, നമുക്ക് ആഹാര നിയന്ത്രണത്തിലൂടെ പ്രാണായാമം നിയന്ത്രിക്കുന്നതിലൂടെ നമുക്ക് എന്താണ് സമാധിസ്ഥനാകാനായിട്ട് സാധിക്കുന്നതിനെ കുറിച്ചാണ് അവിടെ നമ്മൾ കണ്ടത്. സർവേ യജ്ഞവിദോ യജ്ഞാക്ഷപിത കൽമഷഃ യജ്ഞശിഷ്ടാമൃത ഭുജോ യാന്തി ബ്രഹ്മ സനാതനം. യജ്ഞോദ്ദേശ്യം ഗ്രഹിച്ചവനും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ ഇവരൊക്കെ എങ്ങനെയുള്ളവരാണ്, യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവരാണ്. അതുപോലെ തന്നെ യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞം കൊണ്ട് പാപപ്രതികരണങ്ങളെല്ലാം നീങ്ങിയിട്ടുള്ളവരാണ് ആര്, ഈ യോഗികളെല്ലാവരും. അപ്പൊ യജ്ഞഫലങ്ങളുടെ അമൃതം നുകരുവാൻ അവർ പരമമായിട്ടുള്ള സനാതന വ്യോമത്തിലേക്ക് മുന്നേറുകയും ചെയ്യും. അപ്പൊ ഈ യജ്ഞഫലങ്ങളുടെ അമൃത് അത് നുകരാൻ വേണ്ടിയിട്ട് ഇവരെന്താണ് പരമമായിട്ടുള്ള സനാതന വ്യോമത്തിലേക്ക് പരവ്യോമത്തിലേക്ക് അവര് മുന്നേറാനായിട്ട് അവർക്ക് സാധിക്കും. ഇതുവരെ പല വിധത്തിലുള്ള യജ്ഞങ്ങളെ പറ്റി വിവരിച്ചതിൽ നിന്ന് അവയുടെ ലക്ഷ്യം
എല്ലാം എന്താണ്? ഇന്ദ്രിയ നിയന്ത്രണമാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ എല്ലാവരുടെയും ലക്ഷ്യം എന്തായിരുന്നു? നമ്മള് ഇന്ദ്രിയ നിയന്ത്രണം. ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആത്മീയ പുരോഗതി കൈവരിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഇതുവരെ. ഇന്ദ്രിയ സുഖഭോഗ ആസക്തി അത്രേ ഭൗതിക അസ്തിത്വത്തിന്റെ മൂല കാരണം. അപ്പൊ ഇന്ദ്രിയ സുഖഭോഗത്തിലുള്ള ആസക്തി, അതാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ അസ്തിത്വത്തിന്, നമ്മളിവിടെ നിൽക്കുന്നതിന്റെ മൂല കാരണം. അതുകൊണ്ട് ഇന്ദ്രിയ സന്ദർഭത്തിൽ നിന്ന് ഭിന്നമായ ഒരു നിലയിൽ വർത്തിക്കാത്തിടത്തോളം കാലം, നമ്മൾ ഇതിൽ നിന്ന് മാറാത്തിടത്തോളം കാലം നമുക്ക് എന്ത് സാധിക്കില്ല? സച്ചിദാനന്ദമയമായ ആ സനാതന നിലയിലേക്ക് ഉയർത്തപ്പെടാൻ യാതൊരു നിർവാഹവുമില്ല. അപ്പൊ നമുക്ക് ആ സച്ചിദാനന്ദമയമായിട്ടുള്ള ആ സനാതനത്തിന്റെ നിലയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് വേണം? നമ്മുടെ ഇന്ദ്രിയ നിയന്ത്രണം അത്യാവശ്യമാണ്. നായം ലോകേ ലോകസ്യ കുതോന്യ കുരു സത്തമഹ കുരുത ശ്രേഷ്ഠ. യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാൻ സാധിക്കില്ല, പിന്നെയല്ല പരലോകത്തിൽ. അപ്പൊ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കണമെങ്കിൽ എന്ത് വേണം? സന്തുഷ്ടിയോടെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സന്തുഷ്ടിയോടെ ഇവിടെ ജീവിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ പിന്നെ പരലോകത്തിലെ കാര്യം പറയേണ്ടതില്ലല്ലോ എന്നാണ് പറയുന്നത്. അജ്ഞാനമാണ് പാപഭരിതമായ ജീവിതത്തിന് കാരണം. നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ ഭക്തിരസാമൃതത്തിൽ. നമ്മൾ എല്ലാ തരത്തിലുള്ള ഈ പാപകരമായിട്ടുള്ള ജീവിതത്തിന്റെ കാരണം എന്താണ്? അജ്ഞാനം, അവിദ്യ. ആ പാപമയമായ ജീവിതമാണ് നമ്മെ ഭൗതിക അസ്തിത്വത്തിൽ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മുടെ ഈ ഭൗതിക അസ്തിത്വത്തിൽ നമ്മളെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് എന്താണ്? ഈ പാപമയമായിട്ടുള്ള ജീവിതമാണ്. ഈ കുരുക്കിൽ നിന്ന് വിട്ടുപോകാൻ ഒരു പഴുതേ ഉള്ളൂ, മനുഷ്യജന്മം. മനുഷ്യജന്മത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ കുരുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുള്ളൂ. ധർമ്മം, സാമ്പത്തിക മേന്മ, നിയന്ത്രിതമായ ഇന്ദ്രിയ സുഖഭോഗം, അവസാനമായി ക്ലേശങ്ങളിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടാനുള്ള ഉപായം എന്നിങ്ങനെ വഴികൾ നിർദ്ദേശിച്ചുകൊണ്ട് രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ വേദങ്ങൾ നൽകുന്നുണ്ട്. അപ്പൊ നമുക്ക് വേദശാസ്ത്രങ്ങള്, ഭഗവാൻ വേദങ്ങൾ തന്നിട്ടുണ്ട്. എന്തിനാണ്? എങ്ങനെയാണ് നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുക എന്നുള്ളതിന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ വഴികളാണുള്ളത്, അതിനുള്ള എന്തൊക്കെ ഉപായങ്ങളാണ് നമുക്കുള്ളത് എന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അതിനുള്ള അവസരങ്ങളെ കുറിച്ചും അതിന്റെ കാര്യങ്ങളൊക്കെ എന്തിൽ പറയുന്നുണ്ട്? നമ്മുടെ വേദങ്ങളില് നൽകുന്നുണ്ട്. വ്യത്യസ്തങ്ങളായ ദിവ്യ ലോകങ്ങളിൽ വ്യത്യസ്ത തോതിലുള്ള ഭൗതിക സുഖങ്ങളുണ്ട്. അപ്പൊ പല ലോകങ്ങളിലും പലതരത്തിലാണ് എന്ത് സുഖങ്ങൾ അനുഭവിക്കുന്നത്. ദിവ്യ ലോകങ്ങളിലെ വ്യത്യസ്ത തോതിലുമായിട്ടാണ് സുഖങ്ങൾ അനുഭവിക്കുന്നത്. അവിടെയെല്ലാം വിവിധ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചവർക്ക് അളവറ്റ സന്തോഷം അനുഭവപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെയൊക്കെ യജ്ഞങ്ങൾ ചെയ്യുന്നവർക്കാണെങ്കിലോ അളവറ്റ സന്തോഷം അനുഭവപ്പെടുന്നെങ്കിലും കൃഷ്ണാവബോധം പരിശീലനം വഴി ആധ്യാത്മിക ലോകങ്ങളിലേക്ക് ഉയരുക എന്നതാണ് മനുഷ്യനെ സിദ്ധിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണാവബോധം പരിശീലിച്ചുകൊണ്ട് ആധ്യാത്മിക ലോകങ്ങളിലേക്ക് ഉയരുക എന്നതും തന്നെയാണ്. അപ്പൊ ഭൗതിക ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് എന്ത്? കൃഷ്ണാവബോധം. അപ്പൊ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും അനുഭവിക്കാൻ പോകുന്നതും അനുഭവിച്ചു കഴിഞ്ഞ എല്ലാത്തിന്റെ പരിഹാരം നമുക്ക് എന്തുകൊണ്ടേ ഉള്ളൂ? കൃഷ്ണാവബോധം പരിശീലിക്കാന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി തീരും. ഏവം ബഹുവിധ യജ്ഞ വിതഥാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധി താൻ സർവ ഏവം ജ്ഞാതോ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവ എല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുളവായതാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. അപ്പൊ ഈ പറഞ്ഞ യജ്ഞങ്ങളൊക്കെ പലതരത്തിലുള്ള യജ്ഞങ്ങൾ. ഇപ്പൊ കലിയുഗത്തിലെ യജ്ഞം എന്താണ്? നാമസങ്കീർത്തനം. ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് പറയുന്നത്? വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ്. നമ്മൾ ആരും നമ്മുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയതോ ഒന്നുമല്ല. ഇതൊക്കെ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ്. ഓരോ യജ്ഞങ്ങളും വേദത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ എല്ലാ വിവിധ കർമ്മങ്ങളിൽ നിന്നുള്ളതായിട്ടുള്ളതാണത്. ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിനക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. ശ്രേയാൻ ദ്രവ്യമയാജ്ഞാന യജ്ഞ പരം തപ സർവകർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ, ദ്രവ്യയജ്ഞം വെച്ചാല് ദ്രവ്യം ത്യജിക്കുക, സ്വന്തമായിട്ടുള്ളതൊക്കെ ത്യജിക്കുക, അതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ജ്ഞാനയജ്ഞം. ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം, അതായത് ഭഗവാനെ കുറിച്ചുള്ള അജ്ഞാനം കൊണ്ട് ചെയ്യുന്ന യജ്ഞങ്ങള്. ഹേ പാർത്ഥ, സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അപ്പൊ എല്ലാ യജ്ഞങ്ങളും എല്ലാ കർമ്മത്യാഗങ്ങളും എവിടേക്കാണ് ചെന്നെത്തുന്നത്? ദിവ്യമായ ജ്ഞാനത്തിലേക്ക്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലേക്കാണ് എല്ലാ കർമ്മത്യാഗങ്ങളും എത്തിച്ചേരുന്നത്.
അപ്പൊ ദ്രവ്യയജ്ഞത്തെക്കാൾ സ്വന്തമായിട്ടുള്ള ത്യജിക്കുക അല്ലെങ്കിൽ ദാനം കൊടുക്കുക, അതിനേക്കാളും ശ്രേഷ്ഠം എന്താണ്? ജ്ഞാനയജ്ഞമാണ്. ഭഗവാനെ കുറിച്ച് ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം, ജ്ഞാനം, ഭഗവാനെ കുറിച്ച് അറിയാം, ജ്ഞാനം നേടാം, അതാണ് പറയുന്നത്. പക്ഷെ പിന്നെ പറയുന്നതാണ്, ഹേ പാർത്ഥ, സർവ കർമ്മത്യാഗങ്ങളും എല്ലാ കർമ്മങ്ങളും ത്യജിക്കുന്നതും ഒടുവിൽ എത്തുന്നത് ആരിലാണ്? ദിവ്യജ്ഞാനത്തില്. ആ ദിവ്യജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനത്തിലാണ് എല്ലാം ചെന്ന് അവസാനിക്കുന്നത്, ഭഗവാനിലാണെന്ന് നമുക്ക് പറയാം. അപ്പൊ എല്ലാത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നപ്പോ അവിടെ എന്താണ്? ഭഗവാൻ തന്നെയാണ് ആ പരിപൂർണത എന്ന് പറയുന്നത്. പൂർണ്ണ ജ്ഞാനത്തിൽ എത്തിച്ചേരുകയും ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുകയും അവസാനം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവനത്തിൽ മുഴുകുകയുമാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. അപ്പൊ എല്ലാത്തിന്റെയും പരമമായ ലക്ഷ്യം ഭഗവാന്റെ സേവനം തന്നെയാണ്. പൂർണ്ണ ജ്ഞാനത്തിൽ എത്തിച്ചേരാ, ലൗകികമായ ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുക, അവസാനം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവാന്റെ സേവനത്തിൽ മുഴുകുക. അതാണ് എന്ത്? എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. യഥാർത്ഥ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഉച്ചകോടിയായ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്നു. അപ്പൊ നമ്മുടെ ശരിയായിട്ടുള്ള ജ്ഞാനം എവിടേക്ക് എത്താണ്? നമ്മുടെ കൃഷ്ണാവബോധത്തിലേക്കാണ് എത്തിക്കുന്നത്. ജ്ഞാനാർജനം കൂടാതെ അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങൾ കേവലം ഭൗതിക കർമ്മങ്ങളാണ്. അപ്പൊ ജ്ഞാനം നേടാതെ അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങൾ എന്താണ്? ഭൗതിക കർമ്മങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. അതീന്ദ്രിയ ജ്ഞാന തലത്തിലേക്ക് ഉയർത്തപ്പെട്ടാൽ ആ കർമ്മങ്ങൾ ആധ്യാത്മിക നിലയിൽ എത്തിച്ചേരും. അപ്പോ അതീന്ദ്രിയമായ തലത്തിലേക്ക് ഉയർത്തപ്പെട്ട് കഴിഞ്ഞാലാണ് ആ ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെയാവുന്നത്? ആധ്യാത്മിക നിലയിലേക്കായി തീരുന്നത്. അല്ലെങ്കിൽ അതൊക്കെ എങ്ങനെയാണ് തന്നെയാണ്? ഭൗതികമായ കർമ്മങ്ങള് തന്നെയായിരിക്കും. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുന്നതിനാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പോ നമ്മൾ ഈ ജ്ഞാനം നേടേണ്ടത് എങ്ങനെയാണ്? ഒരു ഗുരുവിൽ നിന്നാണ് ജ്ഞാനം നേടേണ്ടത്. അപ്പൊ ഇവിടെ പറഞ്ഞത് 33-ാമത്തെ ശ്ലോകത്തിൽ എന്താ നമ്മളോട് പറഞ്ഞത്? ജ്ഞാനം ദിവ്യജ്ഞാനത്തിലേക്കാണെന്ന് പറഞ്ഞത് അല്ലെ. ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? എത്തിക്കുന്നത് ദിവ്യജ്ഞാനത്തിലേക്കാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആ ദിവ്യജ്ഞാനം നേടേണ്ടത് ആരിൽ നിന്നാണ്? ഒരു ഗുരുവിൽ നിന്നാണ് നമ്മൾ ആ ഒരു ജ്ഞാനം നേടേണ്ടത്. അപ്പൊ ആ ഗുരുവിനെ എങ്ങനെയാണ് നമ്മൾ അത് നേടാൻ ശ്രമിക്കേണ്ടത്? ഒരു ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിന് അദ്ദേഹത്തെ സേവിക്കണം, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയണം. ആ ഗുരു എങ്ങനെയായിരിക്കും? ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവനായിരിക്കും. അപ്പൊ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ആ ഗുരുവിനെ സത്യം കണ്ടറിഞ്ഞ വ്യക്തിയാണ്. സത്യം കണ്ടറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ജ്ഞാനം ഉപദേശിക്കാനുള്ള കഴിവുണ്ടാവും. നമുക്കൊരു വഴി കൂടെ പോകുമ്പോ ആദ്യം ആ വഴി കൂടെ പോയ വ്യക്തിയുടെ കൂടെ പോകുമ്പോ നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. ആരോടും ചോദിക്കാതെ കറക്റ്റ് ആയിട്ട് നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ ഗുരു എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി ആയതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി അയാൾക്ക് അറിയാം ഏത് വഴി കൂടെ എങ്ങനെ ചെയ്താൽ ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുമെന്ന്. അപ്പൊ അങ്ങനെയുള്ളൊരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ സത്യം കണ്ടറിയാനായിട്ട് ശ്രമിക്കേണ്ടത്. അദ്ദേഹത്തിൽ നിന്നായിരിക്കണം ജ്ഞാനോപദേശം നേടേണ്ടത്. ആ വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരം നേടിയ ഗുരുവിന് ജ്ഞാനോപദേശം തരാനുള്ള കഴിവുണ്ടായിരിക്കും, യോഗ്യത ഉണ്ടായിരിക്കും. ഭഗവാൻ തന്നിൽ നിന്ന് ആരംഭിച്ച ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കാൻ ഉപദേശിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനിൽ നിന്ന് ആരംഭിച്ച പരമ്പര, നമ്മുടെ ആ ശിഷ്യ പരമ്പര, ഭഗവാനിൽ നിന്ന് ആരംഭിച്ച ഭഗവാൻ ആർക്ക പറഞ്ഞു കൊടുക്കുന്നത്? ഫസ്റ്റ് തന്നെ ബ്രഹ്മാവ് നാരദ മഹർഷിക്ക്, പിന്നെ വ്യാസ മഹർഷിക്ക്, അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ആ പരമ്പര, ഗുരുശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസിനായ ഒരു ഗുരുവിനെ സമീപിക്കാനാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. ഈ ശിഷ്യ പരമ്പര എന്നുള്ള തത്വത്തെ അനുവർത്തിക്കാതെ ആർക്കും വിശ്വാസനായ ഒരു ഗുരുവാകാൻ സാധ്യമല്ല. അപ്പൊ നമ്മൾ ഒരു ഗുരുവാവണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഈ പരമ്പരയുമായിട്ട് നമ്മൾ കണക്ട് ആവണം. ഈ പരമ്പരയുമായിട്ട് കണക്ട് ആയാലേ നമുക്ക് ആരാകാൻ സാധിക്കുള്ളൂ? വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവാകാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭാഗവതം പറയുന്നത് 6-ാമത്തെ സ്കന്ധം 3-ാം അധ്യായം 19-ാം ശ്ലോകത്തിൽ പറയുന്നത് ധർമ്മത്തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ത്? ധർമ്മത്തിന്റെ മാർഗം. അപ്പൊ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാൻ പറയുന്നതാണ് ധർമ്മം. ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളത് തന്നെയാണ് എന്ത്? ധർമ്മത്തിന്റെ മാർഗം ആരാണ് പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ തന്നെയാണ്. ജ്ഞാനസിദ്ധിക്ക് വിശ്വാസിനായ ഒരു ആചാര്യനെ സമീപിക്കുക തന്നെ വേണം. അങ്ങനെയുള്ള ആത്മീയ ഗുരുവിനെ പൂർണ്ണ സമർപ്പണത്തോടെ സ്വീകരിക്കണം. ഭൃത്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് സേവിക്കുകയും വേണം. ആത്മസാക്ഷാത്കാരം നേടിയ ആധ്യാത്മിക ഗുരുവിന്റെ സംതൃപ്തിയാണ്
ആത്മീയ ജീവിതത്തിന്റെ പുരോഗതിയുടെ രഹസ്യം. വിനയവും സത്യാന്വേഷണവുമാണ് ആത്മീയ ജ്ഞാനത്തിന് അനുയോജ്യമായ രണ്ട് ഘടകങ്ങൾ. വിനയവും സേവനവും ഇല്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണം ഫലപ്രദമാവില്ല. അപ്പൊ നമുക്ക് ജ്ഞാനം നേടിയ ഒരു വിശ്വാസിനായ ഒരു ഗുരുവിനെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. അപ്പൊ ആ ഗുരുവിനെ നമ്മൾ എങ്ങനെയാണ് പൂർണ്ണ സമർപ്പണത്തോട് കൂടി ആ ഗുരുവിനെ സ്വീകരിക്കണം. എങ്ങനെയാണ് പറഞ്ഞ ഭൃത്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് നമ്മൾ ആ ഗുരുവിനെ സേവിക്കണം. ആത്മസാക്ഷാത്കാരം നേടിയ ആധ്യാത്മിക ഗുരു എങ്ങനെയാണ്? ആ ഗുരുവിന്റെ സംതൃപ്തി, ആ ഗുരുവിനെ നമുക്ക് എത്രത്തോളം സന്തോഷപ്പെടുത്താൻ സാധിക്കോ, സംതൃപ്തിപ്പെടുത്താൻ സാധിക്കോ, അതാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ പുരോഗതിയുടെ രഹസ്യം എന്ന് പറയുന്നത്. അപ്പൊ ഗുരുവിനെ സന്തോഷിപ്പിക്കാതെ, അപ്പൊ ഗുരുവ് പ്രസാദിച്ചാലാണ് ആര് പ്രസാദിക്കുക? ഭഗവാൻ പ്രസാദിക്കുന്നത്. അപ്പൊ ഗുരുവിനെ സംതൃപ്തിപ്പെടുത്താതെ നമുക്ക് ആത്മീയ ജീവിതത്തിൽ എന്തുണ്ടാവില്ല? പുരോഗതി നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ വിനയവും എങ്ങനെയായിരിക്കണം നമ്മുടെ ചെയ്യേണ്ടത്? നമ്മള് വിനയോ സത്യാന്വേഷണം, നമ്മളിൽ ഉണ്ടാവേണ്ട മനോഭാവം വിനയത്തോടെ ആയിരിക്കണം നമ്മൾ ഗുരുവിനോട് ചോദിക്കേണ്ടത്. സത്യം അറിയാനുള്ള ഒരു ആഗ്രഹം നമുക്ക് ഉണ്ടാവണം, സത്യാന്വേഷണം, ആ പരമമായ സത്യത്തെ കുറിച്ചുള്ള അന്വേഷണം. അത് രണ്ടുമാണ് ആത്മീയ ജ്ഞാനത്തിന്റെ രണ്ട് ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ വിനയവും സേവനവും ഇല്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണം ഫലപ്രദമാകില്ല. അപ്പൊ നമ്മള് സേവനഭാവം നമുക്ക് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. സേവനഭാവം ഉണ്ടാവണം, വിനയം ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ അന്വേഷണം ഫലപ്രദമാകുന്നുള്ളൂ. വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരു സ്വാഭാവികമായും ശിഷ്യനോട് കാരുണ്യമുള്ളവനായിരിക്കും. അതുകൊണ്ട് ശിഷ്യൻ വിനയാന്വിതനും സദാ സേവന സന്നദ്ധനുമായിരിക്കുമ്പോൾ പ്രശ്നോത്തര വിനിമയം പരിപൂർണമായിരിക്കും. അപ്പൊ ഗുരു എപ്പോഴും എങ്ങനെയായിരിക്കും? ശിഷ്യനോട് കാരുണ്യമുള്ളവൻ തന്നെയായിരിക്കും ഗുരു. അതുകൊണ്ട് ശിഷ്യൻ എങ്ങനെ വേണം? വിനയാന്വിതനായിരിക്കണം, സദാ സേവന മനോഭാവം ഉണ്ടായിരിക്കേണ്ടതാണ്. സേവന മനോഭാവം ഉണ്ടാകുമ്പോൾ ഒരു ഗുണം എന്താണ്? നമ്മളെക്കാളും വലുതാണ് മറ്റുള്ളവർ എന്നൊരു തോന്നൽ നമുക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പോ നമ്മൾ എല്ലാവരോടും വിനയത്തോടെ പെരുമാറാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് നമ്മൾ സേവനം ചെയ്യുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. ഭഗവാൻ പറയുന്നുണ്ടല്ലേ, ഭഗവാനെ സേവിക്കുന്നതിനേക്കാൾ ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതാണ് ഭഗവാൻ ഇഷ്ടം എന്ന് പറയുന്നത്. കാരണം നമ്മൾ അത്തരത്തിൽ നമ്മൾ സേവിച്ചു വരുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമ്മളിൽ വിനയം വരുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കും. യജ്ഞാത്വാന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യഥോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവില്ല. അപ്പൊ അങ്ങനെ ആത്മസാക്ഷാത്കാരം ലഭിച്ചവരിൽ നിന്ന് നമുക്ക് ജ്ഞാനം നേടിയാലുള്ള ഗുണം എന്താണ്? അങ്ങനെയുള്ള ഭഗവാൻ പറയുന്ന ആ ഗുരു പരമ്പരയിൽ കൂടി അതിലുള്ള ആ ഗുരുക്കന്മാരിൽ നിന്ന്, അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ആ ഗുരു പരമ്പരയിൽപ്പെട്ട ആ ഗുരുക്കന്മാരിൽ നിന്ന്, ആത്മസാക്ഷാത്കാരം നേടിയവരിൽ നിന്ന് നമ്മൾ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ഒരിക്കലും മായയ്ക്ക് അധീനനാവില്ല. പിന്നെ ഒരിക്കലും നമ്മള് മായയ്ക്ക് അധീനനാവില്ല. സർവ്വജീവികളിലും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാക്കാൻ സാധിക്കും. അപ്പോ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. കാരണം എല്ലാം ഭഗവാന്റെ അംശമാണ്. എല്ലാതും ആരെയാണ്? എന്റേത് തന്നെയാണ് എല്ലാതും എന്നുള്ളത് ആ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടുന്ന ഭക്തന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഒരിക്കലും അയാൾക്ക് എന്ത് വരില്ല? മായയ്ക്ക് അധീനനാകേണ്ടതായിട്ട് വരില്ല. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സത്യദർശിയായ ഗുരുവിൽ നിന്ന് അറിവ് നേടുന്നതിന്റെ ഫലം സമസ്ത ഭൂതജാലങ്ങളും ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണെന്ന ബോധം ഉദിക്കലാണ്. കൃഷ്ണനിൽ നിന്ന് വേർപെട്ട ജീവിത ഭാവനയെ മായ എന്ന് പറയും. അപ്പോ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തിയിൽ നിന്നാണ് നമ്മൾ അറിവ് നേടുന്നതെങ്കിൽ, ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടാണെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാകും? എല്ലാ ജീവാത്മാക്കളും സമസ്ത ജീവജാലങ്ങളും ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണെന്നുള്ള ബോധം നമ്മളിൽ ഉണ്ടാകും. അപ്പോ ഭഗവാനിൽ നിന്ന് വേർപെട്ടിട്ടുള്ള ഒരു ജീവിത ഭാവനയെ നമുക്ക് എന്ത് പറയാം? മായ എന്ന് പറയാം. കാരണം നമ്മളെ സ്ഥായിയായ നിലനിൽപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തൊരു നിലനിൽപ്പ് ഒരിക്കലും എന്തല്ല? സ്ഥിരമായിട്ടുള്ളതല്ല. അതെന്താണ്? മായ തന്നെയാണ്. മുക്തി എന്നാൽ കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വരൂപ പ്രാപ്തിയാണ്. അപ്പൊ മുക്തി എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ നിത്യദാസത്വം. ഭഗവാൻ ആരാണ്? പരമാസ്വാദകനാണ് ഭഗവാൻ. നമ്മൾ ആരാണ്? ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മൾ എല്ലാവരും. അപ്പൊ ഭഗവാന്റെ നിത്യദാസരാണ് നമ്മൾ എന്ന് മനസ്സിലാക്കുക. അതാണ് എന്ത്? ശരിക്കും നമ്മുടെ സ്വരൂപ പ്രാപ്തിയിലേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ ശരിയായ രൂപം എന്ന് പറയുന്നതാണ് ഭഗവാന്റെ ദാസന്മാരാണ് നമ്മള്. അപ്പി ചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവാനൈവ
പ്ലവേനൈവ വൃജീനം സംതരശ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ പാപികളിൽ വെച്ച് മഹാപാപിയാണെങ്കിലും നിനക്ക് എന്ത് സാധിക്കും? അതീന്ദ്രിയ ജ്ഞാനമാകുന്ന ഈ തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം കടക്കാനായിട്ട് നിനക്ക് സാധിക്കും. അപ്പൊ എത്ര വലിയ പാപിയാണെങ്കിലും ആത്മീയ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് ആ പാപസമുദ്രം കടക്കാനായിട്ട് സാധിക്കുമെന്നാണ്. കാരണം ആ ആത്മീയ ജ്ഞാനം നേടാന്ന് പറഞ്ഞ എന്തായി? നമ്മുടെ എല്ലാ മാലിന്യങ്ങളും നമ്മുടെ ഉള്ളിൽ നിന്ന് പോയി. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കായി ഭഗവാന്റെ ആ കൃപ കൊണ്ട്, കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് സാധിക്കും. എത്ര നിപുണനായ ഒരു നീന്തൽക്കാരനായാലും ശരി, കടലിൽ ജീവൻ നിലനിർത്താൻ സമരം കടുത്തതാണ്. ആ നീന്തൽക്കാരനെ പിടിച്ചു കയറ്റാൻ വരുന്ന ആളാണ് ആര്? ഉത്തമനായ രക്ഷകൻ. അപ്പൊ നമ്മൾ എത്ര വലിയൊരു നീന്തൽക്കാരനായാലും കടലിൽ നമ്മൾ നീന്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു സപ്പോർട്ടിനൊരു കൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ കരയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കൈ തരുന്ന ആരാണ്? കൈ തരുന്ന വ്യക്തിയാണ് ആര്? ഗുരു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഉത്തമ രക്ഷകൻ എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന സമ്പൂർണ്ണ ജ്ഞാനമാണ് മുക്തിക്കുള്ള മാർഗം. കൃഷ്ണാവബോധം. ഈ തോണി വളരെ ലളിതമാണ്, അത്ര തന്നെ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ഈ കൃഷ്ണാവബോധം എന്ന് പറയുന്ന ആ തോണി. അപ്പോ ഗുരു എന്ന് പറയുന്നത് എന്താണ്? നമ്മള് എത്ര വലിയൊരു നീന്തൽക്കാരനാണെങ്കിലും നമ്മൾ പറഞ്ഞ കടലിൽ നിന്ന് കരയ്ക്ക് കടക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. നമുക്ക് തിരമാലകൾ ഉണ്ടാവും, കുറെ നമ്മൾ ബുദ്ധിമുട്ടേണ്ടതായിട്ട്. പക്ഷെ അവിടെ നമുക്കൊരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാലോ എളുപ്പത്തിൽ കരകയറാനായിട്ട് സാധിക്കും. അപ്പൊ അത് ആരാണ്? അതാണ് ആ ഉത്തമ രക്ഷകനാണ് നമ്മുടെ ഗുരു എന്ന് പറയുന്നത്. അപ്പൊ അത് ഈ തോണി എന്ന് പറഞ്ഞതോ വളരെ ലളിതമായിട്ടുള്ളതാണ്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അതായത് ആ മുക്തിക്കുള്ള മാർഗമായിട്ടുള്ള കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. യഥൈധാംസി സമീത്യോഗ്നിർ ഭസ്മാത് കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിൻ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. അപ്പൊ അർജുനനോട് പറയാണ്, കത്തുന്ന തീ വിറകിനെ എങ്ങനെയാണോ ചാമ്പലാക്കുന്നത്, അതേപോലെ ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് എന്ത് സാധിക്കും? സർവകർമ്മങ്ങളുടെ ഫലങ്ങളെയും ഭസ്മമാക്കാൻ സാധിക്കും. എല്ലാ കർമ്മഫലങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് സാധിക്കും. പാപകർമ്മങ്ങളുടെ മാത്രമല്ല പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളും ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഈ അഗ്നി കൊണ്ട് സാധിക്കും. നഹി ജ്ഞാനേന സദൃശ്യം പവിത്രാമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിദ്ധതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധമായിട്ടും ശ്രേഷ്ഠമായിട്ടുള്ള മറ്റൊന്നുമില്ല. ഈ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ സാധിക്കും. അപ്പൊ ഈ അതീന്ദ്രിയ ജ്ഞാനം പോലെ ശ്രേഷ്ഠമായിട്ടുള്ളതും പരിശുദ്ധമായിട്ടുള്ള വേറൊരു ജ്ഞാനമില്ല. ഇതെന്താണ്? ആധ്യാത്മിക ജ്ഞാന ദർശനത്തിന്റെ പരിപക്വ ഫലമാണ് എന്ത്? ഈ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം തേടിയ ഒരു വ്യക്തിക്ക് കാലക്രമേണ എന്ത് സാധിക്കും? ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനെ കുറിച്ചാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞത്. അപ്പൊ അത് പരിപക്വമായിട്ടുള്ള ഫലമാണ്. അപ്പൊ അത് എങ്ങനെ കിട്ടുക? പരിശീലനത്തില് ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിക്കഴിഞ്ഞാൽ കാലക്രമേണ ആ വ്യക്തിക്ക് ക്രമേണ ആ വ്യക്തിക്ക് എന്ത് അനുഭവിക്കാൻ സാധിക്കും? ഈ ജ്ഞാനം ആസ്വദിക്കാനായിട്ടും അനുഭവിക്കാനായിട്ടും സാധിക്കും. മനുഷ്യന് ബന്ധത്തിന് കാരണം അജ്ഞാനമാണ്. അപ്പൊ നമ്മുടെ ഈ ബന്ധനത്തിനൂടെ കാരണം എന്താണ്? അജ്ഞാനം. മുക്തിക്ക് ഹേതുവോ? ജ്ഞാനം. ഭക്തിഭരിതമായ സേവനത്തിന്റെ പരിപക്വ ഫലമാണ് ഈ ജ്ഞാനം. അത് സിദ്ധിച്ചവന് സമാധാനം തേടി അലയേണ്ടതായിട്ട് വരുന്നില്ല. ജ്ഞാനം സിദ്ധിച്ചവന് പിന്നെ സമാധാനം നോക്കി പോകേണ്ട ആവശ്യമില്ല. ശാന്തി തന്നിൽ തന്നെ അനുഭവപ്പെടും. ഈ ശാന്തിയും ജ്ഞാനവും കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്നു. ഇതാണ് ഭഗവത്ഗീതയുടെ പരമമായ സന്ദേശം. അപ്പൊ നമ്മള് എന്താണ് പറഞ്ഞത്? നമുക്ക് ശാന്തി നേടിയിട്ട് പിന്നെ അലയേണ്ടതായിട്ട് വരുന്നില്ല ജ്ഞാനം നേടിയവർക്ക്. ഈ ശാന്തി ജ്ഞാനവും കൃഷ്ണാവബോധത്തില് എത്തിക്കുന്നു എന്നതാണ് എന്തിലെ സന്ദേശം? ഭഗവത്ഗീതയിലെ സന്ദേശം. ശ്രദ്ധാവാം ലഭ്യതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തി അജിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും
ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ശാന്തി കൈവരിക്കാൻ സാധിക്കും. അപ്പൊ ഇന്ദ്രിയ സംയമനം ചെയ്തവൻ, ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവൻ, ശ്രദ്ധായുക്തനുമായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണ്? ആ ജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. അത് ലഭിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വേഗത്തിൽ തന്നെ എന്ത് സാധിക്കും? ആത്മീയമായ ശാന്തി കൈവരിക്കാനായിട്ട്, ആധ്യാത്മിക ശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ളവർക്ക്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവന്, ദിവ്യജ്ഞാനം നേടിയവന്, ഭഗവാന് സ്വയം സമർപ്പിച്ചവന്. അങ്ങനെയുള്ള വ്യക്തിക്കാണ് ആ ജ്ഞാനത്തിന് അർഹനായിട്ടുള്ളത്. ആ വ്യക്തിക്ക് ആധ്യാത്മിക ശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായി പൂർണ്ണതയിലെത്താം എന്നുറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുക, അങ്ങനെയാണെങ്കിൽ തന്നെ ആത്യന്തികമായിട്ട് പരിപൂർണതയിലെത്താൻ സാധിക്കും എന്നുറപ്പുള്ള വ്യക്തിയാണ് ആര്? ശ്രദ്ധാവാൻ എന്ന് പറയുന്നത്. വിശ്വാസമാകട്ടെ ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നത് കൊണ്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ടും കരഗതമാകുന്നതാണ്. അപ്പൊ അതിലേക്ക് ശ്രദ്ധാവാൻ സ്റ്റേജിലേക്ക് എത്താം എന്നുള്ള വിശ്വാസം അതെങ്ങനെ കിട്ടും? ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ട് പോകുന്നത് കൊണ്ടും ഭഗവാന്റെ മന്ത്രം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ടും അത് സാധ്യമാകുന്നതാണ്. അജ്ഞാശ്രാശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് ഭഗവാൻ എന്താ പറയണത്? ഈ ശാസ്ത്രങ്ങളെയൊക്കെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്കൊന്നും ഒരിക്കലും എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ഉണ്ടാവില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും സന്തുഷ്ടി ഉണ്ടാവില്ല. അപ്പൊ സംശയാലുവായിട്ടുള്ള ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും ഒരിക്കലും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല. ഏതൊരാളും ധർമ്മശാസ്ത്രങ്ങളിലെ സിദ്ധാന്തങ്ങൾ വിശ്വാസത്തോടെ അറിഞ്ഞ് അനുസരിക്കേണ്ടതാണ്. നമുക്ക് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അത് സിദ്ധാന്തങ്ങൾ നമ്മൾ വിശ്വസിക്കുകയും വേണം, അതിനെ അറിഞ്ഞ് അനുസരിക്കുകയും വേണം. അങ്ങനെ ചെയ്താൽ അവർക്ക് ജ്ഞാനത്തിന്റെ വേദിയിലേക്ക് ഉയർത്തപ്പെടാൻ സാധിക്കും. ഈ അറിവ് മാത്രമാണ് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അതീന്ദ്രിയ മേഖലയിലേക്ക് മനുഷ്യനെത്തിക്കുന്നത്. സംശയാലുക്കൾക്ക് ഈ ആധ്യാത്മികമായ മുക്തിപദത്തിന് അർഹതയുണ്ടാകില്ല. ഒരാൾക്ക് വിജയം നേടണമെങ്കിൽ ആ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ശ്രേഷ്ഠനായിട്ടുള്ള ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക തന്നെ വേണം. അപ്പൊ ഭഗവാനില് അല്ലെങ്കിൽ ഒരു ഗുരുവില് വിശ്വാസം ഉണ്ടായിരിക്കണം. ആ ഗുരുവില് വിശ്വാസമില്ലാതെ സംശയമുള്ള വ്യക്തികൾക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ആധ്യാത്മികമായ പുരോഗതി ഉണ്ടാവില്ല, മുക്തിക്കും അർഹത ഉണ്ടാകുകയും ചെയ്യില്ല. അപ്പൊ അവർക്ക് അതീന്ദ്രിയ മേഖലയിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. യോഗ സംന്യസ്ത കർമാണം ജ്ഞാന സംചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോ തന്റെ കർമ്മഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തി ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥ ആത്മാവിൽ സ്ഥിതി ചെയ്യും. അപ്രകാരം അയാൾ എന്ത് ബാധിക്കുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും അയാളെ ബന്ധിക്കപ്പെടുന്നില്ല അല്ലെങ്കിൽ ബാധിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാത് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആത്തിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ടറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യാം. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ മുഴുവനും ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായിട്ട് നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. തനിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള പരിമിതമായ സ്വാതന്ത്ര്യത്തെ അയാൾ ദുരുപയോഗപ്പെടുത്തുന്നു എന്ന് വേണം കരുതാൻ. അപ്രകാരമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടും സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാന്റെ യഥാർത്ഥ ഭാവത്തെ മനസ്സിലാക്കാത്തവൻ നിശ്ചയമായും പമ്പരവിട്ടിയാണ്. കൃഷ്ണാവബോധ തത്വങ്ങളെ ക്രമേണ സ്വീകരിക്കുന്നത് കൊണ്ട് അജ്ഞാനം അകറ്റാവുന്നതാണ്. അപ്പോ നമുക്ക് ഭഗവാൻ പരിമിതമായ സ്വാതന്ത്ര്യത്തെ അയാൾ ദുരുപയോഗപ്പെടുത്താന്ന് വേണോ കരുത്. അതായത് ഭഗവാൻ നമുക്ക് പല സ്വാതന്ത്ര്യങ്ങളും നമുക്കിവിടെ തന്നിട്ടുണ്ട്. നമുക്ക് പല നിർദ്ദേശങ്ങള്, ശാസ്ത്രങ്ങള്, വേദങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നമുക്ക് എന്ത് സാധിക്കും? സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ യഥാർത്ഥ സ്വഭാവത്തെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതൊന്നും മനസ്സിലാക്കാത്തവരാരാണ്? വിഡ്ഢികളാണ്. കാരണം എല്ലാ ശാസ്ത്രങ്ങളും വേദങ്ങളും നമ്മൾ എവിടേക്കാ കൊണ്ടുപോകുന്നത്? ഭഗവാനിലേക്കാണ്. അപ്പൊ കൃഷ്ണാവബോധ തത്വങ്ങളെ ക്രമേണ സ്വീകരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ അജ്ഞാനം ഇല്ലാതാകാൻ സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടാനായിട്ട് നമുക്ക് സാധിക്കും.
ഗീതയോ മറ്റേതെങ്കിലും വൈദിക ഗ്രന്ഥങ്ങളോ പഠിക്കേണ്ടത് വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ ശരണം പ്രാപിച്ചുകൊണ്ടായിരിക്കണം. അപ്പൊ നമ്മള് ഇത്തരത്തിലുള്ള അറിവ് നേടേണ്ടത് എങ്ങനെയായിരിക്കണം? നമ്മളൊരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മൾ ഇത് നേടാൻ ശ്രമിക്കേണ്ടത്. ഇപ്പൊ നമുക്ക് വായിച്ചു കഴിഞ്ഞ് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവും. പക്ഷെ ഇതിന്റെ ഒക്കെ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് നേടണമെങ്കിൽ എന്ത് വേണം? നമ്മളൊരു ഗുരുവിലൂടെ തന്നെ നമ്മൾ ഇത് നേടാനായിട്ട് ശ്രമിക്കണം. അനാദികാലം മുതൽക്കേയുള്ള ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരാളായിരിക്കണം വിശ്വാസിനായിട്ടുള്ള ഒരു ആധ്യാത്മിക ആചാര്യൻ. അപ്പോ ആചാര്യൻ എന്ന് പറയുന്നത് ആ ഗുരുശിഷ്യ പരമ്പരയിൽപ്പെട്ട വ്യക്തിയായിരിക്കണം. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ സൂര്യദേവന് നൽകിയതും പിന്നീട് ഭൂലോകത്തിൽ പ്രചരിച്ചതുമായ ഗീതാ ഉപദേശങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള ഒരു ആചാര്യം വ്യതിചലിക്കുകയില്ല. അതുകൊണ്ട് ഒരാൾ ഭഗവത്ഗീതയെ അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിധത്തിൽ തന്നെ അനുസരിക്കണം. അപ്പൊ ഭഗവത്ഗീത നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ഭഗവാൻ ഉപദേശിച്ചിരിക്കുന്നത് പോലെ, ഭഗവാൻ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ അനുസരിക്കണം. ഭഗവാൻ നിശ്ചയമായിട്ടും പരമപുരുഷൻ തന്നെയാണ്. അവിടുത്തെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളും ഇതറിഞ്ഞവൻ ഗീതാധ്യയനത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ വിമുക്തനാകും. അപ്പൊ ഭഗവാൻ ആരാണ്? പരമപുരുഷനായിട്ടുള്ള സച്ചിദാനന്ദനായിട്ടുള്ള ആ ഭഗവാൻ തന്നെയാണ്. പരമപുരുഷനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? അതീന്ദ്രിയങ്ങളായിട്ടുള്ളതാണ്. ഇതറിഞ്ഞവൻ എന്താണ്? ഗീതാധ്യയനത്തിന്റെ ആദ്യം മുതൽക്ക് തന്നെ വിമുക്തനായി മാറുകയും ചെയ്യും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകാം. അപ്പൊ 4ാമത്തെ അധ്യായത്തിൽ നമ്മൾ തുടങ്ങിയത് ഏതാണ്? 26ാമത്തെ ശ്ലോകം തൊട്ട് അല്ലെ? അപ്പോൾ തുടങ്ങിയത് 26ാമത്തെ ശ്ലോകം ഭഗവാൻ എന്താണ്? പലതരത്തിലുള്ള യജ്ഞങ്ങളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? ഇവിടെ പറഞ്ഞത് ശ്രവണം, എന്താ പറഞ്ഞത്? ഇന്ദ്രിയങ്ങളെ ആത്മസംയമനമാകുന്ന അഗ്നിയില് ബ്രഹ്മചാരികൾ സമർപ്പിക്കുന്നു. മറ്റു ചിലർ, അതായത് ഗൃഹസ്ഥര്, ഇന്ദ്രിയ വിഷയങ്ങളെ നിയന്ത്രിതമായ രീതിയിൽ ശാസ്ത്രവിധി പ്രകാരം ഉപയോഗിച്ച് ഭഗവത് സേവനത്തിനായിട്ട് സമർപ്പിക്കുന്നു. അപ്പൊ 2 മാർഗങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഇന്ദ്രിയ നിയന്ത്രണം തന്നെയാണ്. അപ്പൊ അതിലൂടെ ഹൃദയശുദ്ധി കൈവരിക്കുക, ഭഗവത് സാക്ഷാത്കാരം നേടാന്ന് മാത്രമാണ് ആരുടെ ലക്ഷ്യം? ഈ കൂട്ടരുടെ ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ 2 കൂട്ടരും ചിന്തിക്കുന്നത്. അപ്പൊ ആത്മീയ പുരോഗതിയാണ് നമുക്കിതില് ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം ആണ് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തുതന്നെയാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതിൽ ബ്രഹ്മചാരികള് ഇന്ദ്രിയങ്ങളെ സംയമനത്തിലൂടെ ഭഗവാന് സമർപ്പിക്കാൻ നോക്കുന്നു. ഗൃഹസ്ഥര് ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ്? നിയന്ത്രിതമായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ നോക്കുന്നു. അപ്പൊ 4 ആശ്രമങ്ങളുടെ ലക്ഷ്യം എന്ത് തന്നെയാണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളത് തന്നെയാണ്. ഭഗവാന്റെ സേവനം തന്നെയാണ് മനുഷ്യ ജീവിതത്തിന്റെ മുഖ്യ ലക്ഷ്യമായിട്ട് നമുക്ക് അതിൽ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും ജ്ഞാനത്താൽ പ്രകാശിതമായ ആത്മസംയമനത്തിന്റെ അഗ്നിയില് സമർപ്പിക്കുന്നതായിട്ടാണ് പറഞ്ഞത്. അപ്പൊ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പൂർണ്ണമായിട്ട് നിയന്ത്രിച്ച് ആത്മീയ ലക്ഷ്യത്തിലേക്ക് മുന്നേറാന്നുള്ളതാണ് എന്ത്? ഏറ്റവും വലിയ ഉദ്ദേശമായിട്ട് പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിലുള്ള യോഗം എന്ന് പറയുന്നത് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തിൽ ഏകാഗ്രമാക്കാന്നുള്ളത് തന്നെയാണ് നമ്മളെ ഈ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. 27ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു. അപ്പൊ അതില് ഇതിനെ കുറിച്ചാണ് പറഞ്ഞത്? പതഞ്ജലിയുടെ അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരുന്നത്. അപ്പൊ യോഗത്തിന്റെ ലക്ഷണം, യഥാർത്ഥ ലക്ഷണം എന്ന് പറയുന്നത് എന്താണ്? ആത്മസംയമനം പാലിക്കുക എന്നുള്ളത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കുക. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? ജ്ഞാനത്തിന്റെ പ്രകാശം കൊണ്ട് ആത്മനിയന്ത്രണത്തിന് സഹായിക്കുന്ന പറഞ്ഞു. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന് സമർപ്പിക്കുക. അവിടെയും ആ യോഗത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ആത്മസാക്ഷാത്കാരം തന്നെയാണ്. അപ്പൊ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഭഗവാന് സമർപ്പിക്കുക, അതാണ് യഥാർത്ഥത്തിലുള്ള യോഗം എന്ന് പറയുന്നത് നമുക്ക് ആ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. പിന്നെ ചിലരെന്താ പറയുന്നത്? ദാനത്തിലൂടെ, തപശ്ചര്യകളിലൂടെ, പിന്നെ അഷ്ടാംഗ യോഗയിലൂടെ ഒക്കെ എന്ത് ചെയ്യാം? വേദ പഠനത്തിലൂടെ ഒക്കെ ആത്മീയ ജ്ഞാനം നേടാൻ ശ്രമിക്കുന്നു. 4 തരത്തിലുള്ള പറഞ്ഞു അല്ലെ? ദാനം ചെയ്യുന്നതിലൂടെ, തപസ് അനുഷ്ഠിക്കുന്നതിലൂടെ, അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ, വേദ പഠനത്തിലൂടെ ഒക്കെ ആത്മീയ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ എല്ലാത്തിന്റെയും ആത്മശുദ്ധിക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള പല മാർഗങ്ങളാണ് ഈ പറഞ്ഞ 4. അപ്പൊ എല്ലാത്തിന്റെയും അവിടെയും ലക്ഷ്യം നമ്മൾ എന്ത് തന്നെ പറയാം? ആത്മീയ പുരോഗതിക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ഈ 4 യജ്ഞങ്ങൾ, ദ്രവ്യയജ്ഞം, തപോയജ്ഞം, യോഗയജ്ഞം, ജ്ഞാനയജ്ഞം ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിട്ട് തന്നെയാണ് നമ്മള് ആത്മീയമായ പുരോഗതി ലക്ഷ്യമാക്കി തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും ലക്ഷ്യം
ആത്മീയമായിട്ടുള്ള പരിശുദ്ധി തന്നെയാണ്. അപ്പൊ ഭക്തിയിലൂടെ ഇതെല്ലാം നമുക്ക് എന്ത് സാധിക്കും? പരിപൂർണമാക്കാനായിട്ട്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏറ്റവും അതിലത് പറഞ്ഞത് ഭക്തിയോഗം തന്നെയാണ്. ഭക്തിയിലൂടെ നമുക്കിത് പരിപൂർണമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ആത്മീയ ജീവിതത്തിൽ നമുക്ക് എന്ത് അത്യാവശ്യമാണ്? ത്യാഗവും ആവശ്യമാണ്, അച്ചടക്കവും അത്യാവശ്യമാണ്. അവിടെ ത്യാഗവും വരുന്നുണ്ട്, അതുപോലെ തന്നെ അച്ചടക്കവും അത്യാവശ്യമാണ് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ എത്ര പലതരത്തിലുള്ള യജ്ഞങ്ങൾ ഉണ്ടായാലും എല്ലാത്തിന്റെയും ലക്ഷ്യം എന്ത് തന്നെയാണ്? ആത്മീയമായ പരിശുദ്ധി, ഭഗവാനെ പ്രാപിക്കുക. ഇത് തന്നെയാണ് അവിടെ. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞത്? പ്രാണായാമത്തിലൂടെ ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ടും പ്രാണനെയും അപാനനെയും പരസ്പരം സമർപ്പിക്കുന്നതിനെ കുറിച്ചും, അതുപോലെ തന്നെ ആഹാരം നിയന്ത്രിച്ചുകൊണ്ടും എന്ത് ചെയ്യാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചും, അങ്ങനെ സമാധിയിൽ എത്തുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ? ആ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് എത്തിയതിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ജീവിതത്തിന്റെ അവസാനത്തില്. അപ്പൊ അവിടെ എന്താണ് പറയുന്നത്? പ്രാണായാമത്തിലൂടെ ഇന്ദ്രിയ നിയന്ത്രണത്തിന് സാധിക്കുന്നതായിരിക്കും. ആഹാര നിയന്ത്രണത്തിലൂടെ ആത്മീയ ജീവിതത്തിന് ആത്മീയ ജീവിതത്തിന്റെ മുന്നേറ്റത്തിന് നമുക്ക് എന്താവശ്യമാണ്? അവിടെ ആത്മീയ ജീവിതത്തിന് മുന്നേറാൻ വേണ്ടിയിട്ട് ആ നിയന്ത്രണം, ആഹാര നിയന്ത്രണം ആവശ്യമാണ്, ഇന്ദ്രിയ നിയന്ത്രണം ആവശ്യമാണ്. അപ്പൊ ശ്വാസ നിയന്ത്രണം നമുക്ക് മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഭക്തന് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുമെന്ന്. എങ്ങനെയാണ്? സ്വാഭാവികമായിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും രണ്ട് തരത്തില്. ഒന്ന് ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ടും, അതായത് പ്രാണായാമം ചെയ്തുകൊണ്ടും, മറ്റേത് എങ്ങനെ പറഞ്ഞത്? ആഹാര നിരോധനം കൊണ്ട് ശ്വാസത്തെ അതിൽ തമ്മിൽ ഹോമിച്ചുകൊണ്ടും നമുക്ക് എന്ത് ഇന്ദ്രിയ നിയന്ത്രണം കൈവരിക്കുന്നതിനെ കുറിച്ച്, ഭഗവാൻ പ്രാപ്തി നേടാനായിട്ടുള്ളതിനെ കുറിച്ച് പറഞ്ഞു. അതായത് ആ യോഗ പദ്ധതിയിലാണ് ഇത് പറയുന്നത്. അടുത്ത ശ്ലോകത്തില് 30ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവര്, യജ്ഞത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കിയിട്ട് പാപങ്ങളിൽ നിന്നെല്ലാം ശുദ്ധരാകാനായിട്ട് സാധിക്കും. അപ്പൊ യജ്ഞത്തിന്റെ ശിഷ്ടമായിട്ടുള്ള അമൃതം സ്വീകരിക്കുന്നവര് എന്താണ്? സനാതനമായിട്ടുള്ള പരമമായ ധാമം പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ആത്മശുദ്ധിക്കും മോക്ഷത്തിനും വഴിയൊരുക്കുന്നതാണ് എന്ത്? ഈ പറഞ്ഞ യജ്ഞങ്ങളെല്ലാം തന്നെ. അപ്പൊ യജ്ഞം നമ്മുടെ പാപങ്ങൾ ഇല്ലാതാക്കും. യജ്ഞശിഷ്ടം സ്വീകരിക്കുന്നത് എന്തായിട്ടാണ് പറയുന്നത്? ആത്മീയമായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ യജ്ഞം മനുഷ്യനെ ശുദ്ധീകരിക്കുന്നതാണ്. മോക്ഷത്തിലേക്കുള്ള മാർഗമാണ് എന്ത്? നമ്മൾ ഈ പറഞ്ഞ യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ ആത്മീയ ജീവിതത്തിൽ എന്തിനും പ്രാധാന്യമുണ്ട്? അവിടെ യജ്ഞത്തിനും പ്രാധാന്യം ഉണ്ടെന്നുള്ളത് ആ ശ്ലോകത്തില് പറഞ്ഞു. അപ്പൊ യജ്ഞം അനുഷ്ഠിക്കുന്നവര് പാപകർമ്മങ്ങളിൽ നിന്ന് ശുദ്ധരായിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നതാണ് ആ 30ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറയുന്നത്. അപ്പൊ അവിടെ യജ്ഞത്തിന് പ്രാധാന്യം ഉണ്ടെന്നും കൂടി നമുക്ക് അവിടെ പറയാം. അപ്പൊ നമ്മുടെ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? നാമസങ്കീർത്തനാണ് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ അടുത്ത ശ്ലോകത്തിൽ ഒന്നുകൂടി പറഞ്ഞുതരാണ്. യജ്ഞം ചെയ്യാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഒരു സന്തോഷം ലഭിക്കില്ല എന്ന് പറയുന്നത്. ഈ ലോകത്തെ യഥാർത്ഥ സന്തോഷം അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ യജ്ഞം ചെയ്താൽ മാത്രമേ മനുഷ്യന് എന്ത് സാധിക്കുള്ളൂ? ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ക്ഷേമം കൈവരിക്കാനായിട്ട്. നമുക്ക് ഐശ്വര്യങ്ങൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ആത്മീയമായിട്ടായാലും ഭൗതികമായിട്ടായാലും ഉണ്ടാവണമെങ്കിൽ നമുക്ക് യജ്ഞങ്ങൾ അനുഷ്ഠിച്ചേ പറ്റൂ. അപ്പൊ ജീവിതത്തെ ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ യജ്ഞമാക്കി മാറ്റണം. അപ്പൊ യജ്ഞമില്ലാത്ത ജീവിതം എപ്പോഴും അപൂർണമായിരിക്കും. അപ്പൊ അനിവാര്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ച് എന്ത്? യജ്ഞം എന്ന് പറയുന്നത്. അപ്പോ ഭൗതികമായിട്ടായാലും ആത്മീയമായിട്ടായാലും യജ്ഞം നമുക്ക് എന്ത് തരുന്നത്? എല്ലാ ഐശ്വര്യങ്ങളും അല്ലെങ്കിൽ ക്ഷേമങ്ങളും നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ് യജ്ഞം എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? യജ്ഞങ്ങള് ചെയ്യണം എന്ന് പറയുന്നത്. യജ്ഞം ചെയ്യാതെ നമ്മളെ ജീവിതത്തില് സന്തോഷവും സമാധാനവും ഒന്നും കൈവരിക്കാൻ സാധിക്കില്ല എന്നാണ് നമ്മളെ 31ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഈ പലതരത്തിലുള്ള യജ്ഞങ്ങൾ വിവരിച്ചിരിക്കുന്നത് നമ്മളെ ഇഷ്ടത്തിന് പറയുന്നതല്ല. ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് ഈ വേദങ്ങൾ എന്ത് പറഞ്ഞിരിക്കുന്ന ഈ യജ്ഞങ്ങളൊക്കെ പറയുന്നത്. ഇതൊക്കെ വരുന്നത് പല വിവിധ തരത്തിലുള്ള കർമ്മങ്ങളിൽ നിന്നാണ് ഇതൊക്കെ ഉത്ഭവിക്കുന്നത്. ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യം തത്വം മനസ്സിലാക്കുന്നവർക്ക് എന്ത് സാധിക്കും? ഈ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് അവർക്ക് സാധിക്കും. ഇത് എന്ന് പറയുന്നത് വെറുതെ ഒരു ആചാരമല്ല. യജ്ഞം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ആചാരമല്ല എന്നാ പറയണത്. ആത്മശുദ്ധീകരണത്തിനും അതുപോലെ തന്നെ ഭഗവാന്റെ പ്രാപ്തിക്കും ഭഗവത് പ്രാപ്തിക്കും വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? ഈ യജ്ഞങ്ങൾ എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ നമ്മൾ ആചരിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ഈ യജ്ഞം എന്ന് പറയുന്നത്. യജ്ഞം നമ്മുടെ കർമ്മത്തിന്റെ ബന്ധനങ്ങൾ ഇല്ലാതാക്കുന്നതാണ്. അത് ശാസ്ത്രവിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന യജ്ഞങ്ങള് നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. അത് നമ്മുടെ കർമ്മബന്ധം ഇല്ലാതാക്കുന്നു. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെ ലക്ഷ്യം എന്താണ്? ആത്മീയ പുരോഗതിയാണ്, കർമ്മത്തെ ശുദ്ധീകരിക്കലാണ്,
ഈ യജ്ഞങ്ങൾ എങ്ങനെയാ ചെയ്യുന്നത്? വേദങ്ങളിൽ പല സ്ഥലത്തും നിർദ്ദേശിച്ചതനുസരിച്ച് തന്നെയാണ് നമ്മൾ ഈ യജ്ഞങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നത്. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും യഥാർത്ഥ തത്വം മനസ്സിലാക്കിയാല് നമുക്ക് എന്ത് സാധിക്കും? ഈ കർമ്മബന്ധനങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. പിന്നത്തില് ആ യജ്ഞങ്ങൾ പറയുന്നുണ്ട്, നാല് എന്തുകൊണ്ട് ദ്രവ്യയജ്ഞത്തെക്കാൾ, അതായത് നമ്മള് വസ്തുക്കൾ സമർപ്പിക്കുന്ന യജ്ഞം അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ജ്ഞാനയജ്ഞം എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ എല്ലാ കർമ്മങ്ങളുടെയും പര്യവസാനം എന്തിലാണ്? ആത്മീയമായ ജ്ഞാനം തന്നെയാണ്. അപ്പൊ ജ്ഞാനമില്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഈ യജ്ഞം ശരിയായ രീതിയിൽ ചെയ്യാൻ സാധിക്കില്ല. അല്ലെങ്കിൽ വെറുതെ അത് എന്താ പറയണത്, വെറുതെ ഒരു ചെയ്യല് മാത്രല്ല, ബാഹ്യകർമ്മമായിട്ട് തന്നെയാണ് അത് നിലനിൽക്കുന്നതാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ജ്ഞാനം നേടാതെ നമുക്ക് എന്ത് സാധിക്കില്ല? യജ്ഞങ്ങള് യജ്ഞം ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞമാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്നതാണ് എന്ത്? ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം. അപ്പൊ അതാണ് നമ്മളെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പൊ ജ്ഞാനയജ്ഞം ദ്രവ്യയജ്ഞത്തെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അപ്പൊ എല്ലാ കർമ്മങ്ങളുടെയും ലക്ഷ്യം നമുക്ക് ആത്മീയ ജ്ഞാനമാണ്. ആ ജ്ഞാനമാണ് നമ്മളെ ഭക്തിയിലേക്ക് നയിക്കുന്നത്. ജ്ഞാനമില്ലാതെ നമ്മൾ കർമ്മം ചെയ്യുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കും? അപൂർണമായിട്ടായിരിക്കും. അപ്പൊ ജ്ഞാനം നമ്മളെ ജീവിതത്തെ ആത്മീകരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മളോട് പറഞ്ഞു, ദ്രവ്യയജ്ഞത്തെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ജ്ഞാനയജ്ഞം എന്നുള്ളത് നമുക്ക് പറഞ്ഞു. അപ്പൊ ഈ ജ്ഞാനയജ്ഞം നേടണമെങ്കിൽ നമുക്ക് ആരിലൂടെ സാധിക്കുള്ളൂ? ഒരു ഗുരുവിലൂടെ സാധിക്കുള്ളൂ എന്നുള്ളത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഈ ഒരു ജ്ഞാനം, ആത്മീയ ജ്ഞാനം നേടാൻ സാധിക്കുന്നത് ഗുരുവിലൂടെയാണ്. ആ ഗുരുവിനെ വിനയത്തോടു കൂടി ഗുരുവിനെ സമീപിക്കണം, സേവിക്കണം. ആത്മാർത്ഥമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹത്തോടു കൂടി ചോദ്യങ്ങൾ ചോദിക്കണം. അങ്ങനെയായിരിക്കണം ഗുരുവിൽ നിന്ന് നമ്മൾ ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പൊ ഗുരുവിനെ സമീപിക്കുക, വിനയത്തോടെ സേവന മനോഭാവം നമ്മളിൽ ഉണ്ടായിരിക്കും. ആത്മാർത്ഥമായിട്ട് അറിയാനുള്ള ആഗ്രഹത്തോടെ ആയിരിക്കണം നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. ആ ഗുരു എങ്ങനെയായിരിക്കണം? ആ പരമ്പരയിൽപ്പെട്ട വ്യക്തിയായിരിക്കണം. ഗുരുവിന് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടിയ ഗുരുവിന് നമുക്ക് വേണ്ട അജ്ഞാനം പകർന്നു തരാനുള്ള കഴിവ് ആ ഗുരുവിന് ഉണ്ടായിരിക്കും. അടുത്തതിൽ പറഞ്ഞത്, ഗുരുവിൽ നിന്ന് ആത്മീയ ജ്ഞാനം നേടിയ പിന്നെ നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ ജ്ഞാനം നേടിയാലുള്ള ഗുണം എന്താണ്? പിന്നെ നമുക്ക് മായയ്ക്ക് പിടിക്കാൻ പറ്റില്ല. നമ്മൾ വീണ്ടും മായയിലേക്ക് വീണു പോകില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെ ഭഗവാന്റെ അംശമാണെന്നും എല്ലാവരും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടവരാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ യഥാർത്ഥ ജ്ഞാനം നേടാനും യഥാർത്ഥ മോക്ഷത്തിലേക്ക് പോകാനും നമുക്ക് എന്ത് സാധിക്കും? ശരിയായ ആ പരമ്പരയിൽപ്പെട്ട ഒരു ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മളെ ആത്മീയമായിട്ട് യഥാർത്ഥ ഗുരുവിൽ നിന്നുള്ള ജ്ഞാനം നമ്മുടെ മായയിൽ അകപ്പെടാതെ നമ്മൾ രക്ഷിക്കും. അത് മാത്രമല്ല, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്നും ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ മനസ്സിലാക്കാനും യഥാർത്ഥ മോക്ഷത്തിലേക്ക് നയിക്കാനും നമുക്ക് എന്ത് സാധിക്കും? ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇനി അടുത്ത ശ്ലോകത്തില്, എത്ര വലിയ പാപിയായാലും ശരി ആത്മീയ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ എന്ത് സാധിക്കും? എളുപ്പത്തിൽ തന്നെ ആ പാപ സമുദ്രം കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ ജീവിതത്തെ നമ്മുടെ പൂർണ്ണമായിട്ട് മാറ്റിമറിക്കാനും ആ പാപബന്ധനങ്ങളിൽ നിന്ന് മോചനം നൽകാനും ഒക്കെ എന്തുകൊണ്ട് സാധിക്കും? ഈ ആത്മീയ ജ്ഞാനം നേടുന്നത് കൊണ്ട് സാധിക്കും. അതായത് ഈ ആത്മീയ ജ്ഞാനം അപ്പൊ നമ്മളെ എന്തില്ലാതാക്കുന്നു? നമ്മുടെ പാപങ്ങളെ അതിജീവിക്കാനായിട്ട് നമുക്ക് സഹായിക്കും. ഒരു പാപിക്ക് പോലും മോക്ഷത്തിന് അർഹത എന്തുകൊണ്ട് കിട്ടും? ഈ ജ്ഞാനം നേടുന്നത് കൊണ്ട് കിട്ടും. അപ്പൊ ഭഗവാന്റെ കൃപ എല്ലാവർക്കും ലഭിക്കുന്ന പറയണം. ഭഗവാനെ കുറിച്ച് അറിയുന്ന എല്ലാവരിലും എന്ത് വരും? ആ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് ആ ദുഃഖ സമുദ്രം കടക്കാനായിട്ടുള്ളൊരു മാർഗം നമുക്ക് കൃഷ്ണാവതാരത്തിലൂടെ നമുക്ക് ആ സമുദ്രം കടക്കാനായിട്ട് സാധിക്കും. ആത്മീയ ജ്ഞാനം നേടിക്കഴിഞ്ഞാല് പാപിയില് ഏറ്റവും വലിയ പാപി ആയാൽ പോലും അവരെ ആ പാപബന്ധത്തിൽ നിന്ന് ഭഗവാൻ രക്ഷിക്കുന്നു എന്നുള്ളതോടെ ഭഗവാൻ പറയുന്നത്. അതെങ്ങനെയാ പറഞ്ഞത് അടുത്ത ശ്ലോകത്തില്? കത്തുന്ന തീ വിറകിനെ ചാരമാക്കുന്നത് പോലെ ആത്മീയ ജ്ഞാനം എല്ലാ തരത്തിലുള്ള കർമ്മഫലങ്ങളെയും ദഹിപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അജ്ഞാനം മനുഷ്യന്റെ പാപങ്ങളെയും കർമ്മബന്ധങ്ങളെയും എല്ലാം നശിപ്പിച്ച് ശുദ്ധമാക്കി ഭഗവാന്റെ സന്നിധിയിലേക്ക് നമ്മളെ നയിക്കുന്നു. അപ്പൊ ആ ദിവ്യമായ ജ്ഞാനം നേടുന്നത് കൊണ്ട് നമ്മളെല്ലാ തരത്തിലുള്ള കർമ്മ ഫലങ്ങളെയും അത് ഇല്ലാതാക്കാണ് ചെയ്യുന്നത്. എങ്ങനെയാണ്? കത്തുന്ന തീ വിറകിനെ
ചാരമാക്കുന്നത് പോലെ നമ്മളെല്ലാ കർമ്മഫലങ്ങൾ, അതായത് പുണ്യഫലങ്ങളായാലും പാപഫലങ്ങളായാലും എല്ലാം നമ്മളെ ഇല്ലാതാക്കാണ് ചെയ്യുന്നത് എന്ന് പറയുന്നത് അവിടെ. അപ്പൊ എല്ലാ പാപകർമ്മങ്ങളുടെയും ഫലം നശിപ്പിക്കാനായിട്ട് ദിവ്യമായ ജ്ഞാനം കൊണ്ട്, ആത്മീയ ജ്ഞാനം കൊണ്ട് സാധിക്കും. ഹൃദയത്തെ ശുദ്ധീകരിക്കും, നമ്മുടെ കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവൻ ഇല്ലാതാക്കും. അഗ്നിയെ എന്താ പറയണത്, വിറകിനെ പോലെ, വിറക് കത്തിച്ചാമ്പലാകുന്ന പോലെ എല്ലാത്തിനെയും ഇല്ലാതാക്കും. ഇവിടെ ജ്ഞാനത്തെ അഗ്നിയോടാണ് ഉപമിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ നമ്മളെ എല്ലാ തരത്തിലുള്ള പുണ്യവും പാപമായിട്ടുള്ള എല്ലാ കർമ്മഫലങ്ങളും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയിലൂടെ നമുക്ക് എന്ത് സാധിക്കും, പൂർണ്ണ ജ്ഞാനത്തിന്റെ അപൂർണ ഫലം കിട്ടും. അപ്പൊ ജ്ഞാനാഗ്നി എല്ലാ കർമ്മഫലങ്ങളെയും ദഹിപ്പിച്ച് നമ്മളെ മോചിതനാക്കാനായിട്ട് നമ്മളെ മോചിതനാക്കുന്നു എന്നാണ് നമുക്ക് അതിൽ പറയുന്നത്. അപ്പൊ ആത്മീയ ജ്ഞാനത്തെക്കാൾ വിശുദ്ധമായിട്ടുള്ള വേറെ ഒന്നുമില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ അതീന്ദ്രിയമായ ജ്ഞാനം, ആത്മീയ ജ്ഞാനത്തെക്കാൾ ശുദ്ധമായിട്ടുള്ള വേറെ ഒന്നുമില്ല എന്നാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ കർമ്മയോഗത്തിൽ സ്ഥിരതയോടെ മുന്നേറണമെങ്കിൽ നമ്മൾ എന്ത് വേണം, ആ ദിവ്യ ജ്ഞാനം നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പൊ ആ ജ്ഞാനം അജ്ഞാനത്തെ നീക്കി ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം നമുക്ക് വെളിപ്പെടുത്തി തരിക നമ്മളെ എവിടേക്ക് നയിക്കും, മോക്ഷത്തിലേക്ക്, ആ പരമമായ ശാന്തിയിലേക്ക് നമ്മളെ നയിക്കും. അപ്പൊ ഏറ്റവും ആത്മീയ ജ്ഞാനമാണ് എന്ത്, ഏറ്റവും വിശുദ്ധമായതെന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞുതരാണ്. ആത്മീയ ജ്ഞാനമാണ് ഏറ്റവും ശുദ്ധമായിട്ടുള്ള ജ്ഞാനം. ആ ജ്ഞാനം നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഹൃദയത്തിൽ എന്ത് സംഭവിക്കും, പരിശുദ്ധരായിക്കൊണ്ടിരിക്കും. അജ്ഞാനം നീക്കി നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് മുന്നേറാനും ഭഗവാനും താനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കാനും പരമശാന്തി മോക്ഷം നേടാനും നമുക്ക് സാധിക്കും. അപ്പൊ ഈ ലോകത്തിൽ ആത്മീയ ജ്ഞാനത്തെക്കാൾ വിശുദ്ധമായിട്ടുള്ള വേറൊരു ജ്ഞാനം ഇല്ല എന്നുള്ളത് നമുക്ക് അവിടെ മനസ്സിലാക്കി തരാണ്. അപ്പൊ ശ്രദ്ധയുള്ളവനും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും ആത്മീയ ജ്ഞാനം പ്രാപിക്കാനും സാധിക്കുന്നു. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക, അതുപോലെ തന്നെ നമുക്ക് എന്ത് വേണം, ദൃഢനിശ്ചയം ഉണ്ടാവണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും സാധിക്കുന്നവന് ആത്മീയ ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. ജ്ഞാനം സിദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്ത് സാധിക്കും, വളരെ വേഗത്തിൽ തന്നെ പരമശാന്തി അനുഭവിക്കാനായിട്ട്, കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്, അപ്പൊ ഗുരുവിൽ വിശ്വാസം ഉണ്ടാവണം, ശാസ്ത്രങ്ങളിൽ വിശ്വാസം ഉണ്ടാവണം, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. അചഞ്ചലമായിട്ടുള്ള വിശ്വാസം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മള് ജീവിതത്തിന്റെ അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണെന്ത്, ഈ പറഞ്ഞ കാര്യങ്ങൾ. ആത്മീയ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണെന്ത്, വിശ്വാസം. ആരിൽ വേണം, ഭഗവാനിലും ഗുരുവിലും ശാസ്ത്രങ്ങളിലും നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ് ആ വിശ്വാസം. ശ്രദ്ധ എന്നാണ് പറയുന്നത് അല്ലെ. ശ്രദ്ധ എന്ന് വെച്ചാൽ വിശ്വാസം. ആത്മീയ ജീവിതത്തിന്റെ അടിത്തറയാണ് എന്ത്, വിശ്വാസം. അപ്പൊ നമുക്ക് ആ വിശ്വാസം ഗുരുവിലും ശാസ്ത്രങ്ങളിലും ഭഗവാനിലും നമുക്ക് വിശ്വാസം ഉണ്ടാവുക. ഭക്തി ഇല്ലാതെ നമുക്ക് എന്തുണ്ടാവില്ല, ആ ജ്ഞാനം ലഭിക്കില്ല. അപ്പൊ ഇതിന് നമുക്ക് എന്താ വേണ്ടത്, അവിടെ ഒരു വിശ്വാസം എന്നൊരു സംഭവം കൂടി, അതും കൂടി നമുക്ക് അവിടെ ആവശ്യമാണ്. അപ്പൊ ആത്മീയ ജീവിതത്തിൽ ക്ഷമയും വേണം, സ്ഥിരതയും വേണം, വിശ്വാസവും വേണം. അപ്പൊ ശ്രദ്ധ, ഇന്ദ്രിയ നിയന്ത്രണം ഉള്ളവന് ആത്മീയ ജ്ഞാനവും കിട്ടും, പരമമായിട്ടുള്ള ശാന്തി അനുഭവിക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്നിട്ട് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, അജ്ഞാനിയായിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ശ്രദ്ധ ഇല്ലാത്ത ഒരാൾക്ക്, സംശയിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കില്ല, ഇതൊന്നും ഉണ്ടാവില്ല. അയാള് നശിച്ചു പോകുക ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യക്തിക്ക് ഈ ലോകത്തായാലും പരലോകത്തായാലും സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. ആത്മീയ പുരോഗതിക്ക് എന്താ അത്യാവശ്യമാണ്, ഒന്നും കൂടി എടുത്തു പറയാണ്, വിശ്വാസവും അത്യാവശ്യമാണ്, ആത്മാർത്ഥതയും അത്യാവശ്യമാണ്. അപ്പോ പോകെ നമ്മൾ പറഞ്ഞു വരുമ്പോ എന്താണ്, ഭക്തിക്ക് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ട കാര്യം ആത്മാർത്ഥതയാണെന്ന് പറയുന്നത്. ഭക്തി രസാമൃതത്തിലേക്ക് കടക്കുമ്പോ ആത്മാർത്ഥതയാണ് ഫോക്കസ് ചെയ്യുന്നത് അവിടെ. അപ്പൊ നമുക്ക് എന്താ അത്യാവശ്യമാണെന്ന് ഉപദേശിക്കുന്ന ഭഗവാൻ, ആത്മാർത്ഥതയും അതുപോലെ തന്നെ വിശ്വാസവും. ഗുരുവിൽ വിശ്വസിക്കുക, ശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുക, ഭഗവാനിൽ വിശ്വസിക്കുക. അപ്പൊ അജ്ഞാനം നമ്മളെ എന്താണ്, ആത്മീയമായ പതനത്തിന് തടസ്സമായിട്ട് കാരണമാകാണ് ചെയ്യുന്നത്. അപ്പൊ ശ്രദ്ധ ഇല്ലാത്തവർക്ക്, വിശ്വാസം ഇല്ലാത്തവർക്ക് എന്ത് ലഭിക്കില്ല, അജ്ഞാനം ലഭിക്കില്ല. അപ്പൊ നമുക്ക് എന്ത് വേണം, ആ സംശയം ഇല്ലെങ്കിൽ, സംശയം ഉണ്ടാവാൻ പാടില്ല. നമുക്ക് സംശയം നമ്മളെ ആത്മീയ പുരോഗതി തടസ്സപ്പെടുത്തുന്നതാണ്. അപ്പൊ ഗുരുവിലും ശാസ്ത്രത്തിലും ഭഗവാനിലും വിശ്വാസം ഉണ്ടായിരിക്കണം. സംശയം ഉള്ള ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല, മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ ലോകത്തും പരലോകത്തും സന്തോഷം അനുഭവിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കില്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ഭഗവാനിൽ സമർപ്പിക്കുക, ആത്മീയ ജ്ഞാനം കൊണ്ട് എല്ലാ സംശയങ്ങളും നീക്കി ചെയ്തു കഴിഞ്ഞാല് കർമ്മബന്ധത്തിൽ നിന്ന് നമുക്ക് അകപ്പെടുത്തേണ്ടതായിട്ട് വരില്ല. മാത്രമല്ല ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്ന ഭക്തന്റെ കർമ്മങ്ങളെല്ലാം എന്തായിട്ട് മാറും, ആത്മീയമായിട്ട് മാറുകയും മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യും ആ വ്യക്തി. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കുക. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഭൗതികമായിട്ട് തോന്നുമെങ്കിലും അതെന്തായിട്ട് മാറും, ഭഗവാന് സമർപ്പിക്കുമ്പോ അത് ആത്മീയമായിട്ട് മാറും. അപ്പൊ നമ്മള്
കർമ്മബന്ധനങ്ങളിൽ നിന്നെല്ലാം മുക്തനാകാനും അതുപോലെ തന്നെ ഭഗവാനെ പ്രസാദിപ്പിക്കാനും നമുക്ക് സാധിക്കും. അപ്പൊ നമ്മള് ചെയ്യുന്ന കർമ്മങ്ങൾ ഓട്ടോമാറ്റിക്കലി അത് എന്തായിട്ട് മാറും? ആത്മീയമായിട്ട് മാറും. ഭഗവാനായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് അതീന്ദ്രിയമായിട്ട് മാറും. ആ കർമ്മബന്ധനങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാനും സാധിക്കും. അപ്പൊ ഇവിടെ ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങൾ മുഴുവൻ ആ ജ്ഞാനം, ആത്മീയ ജ്ഞാനം എന്ന വാളുകൊണ്ട് മുറിച്ചിട്ട് ഭഗവാൻ പറയാൻ അർജുനോട് നീ എന്ത് ചെയ്യാൻ? യുദ്ധം ചെയ്യാനായിട്ട് പറഞ്ഞു. അത് നീ നിന്റെ കർമ്മം ചെയ്യാനാണ് അവിടെ പറയുന്നത്. അപ്പൊ എല്ലാം മനസ്സിലാക്കിയിട്ട് ആ ആത്മീയമായ ജ്ഞാനം കൊണ്ട് നീ അതിനെ ഇല്ലാതാക്കാനാണ് പറയണത്. എന്നിട്ട് നീ നിന്റെ കർമ്മം ചെയ്യാനായിട്ട്. അപ്പൊ കർമ്മത്തിന്റെ യോഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കർത്തവ്യം നിർവഹിക്കാനായിട്ട് ഭഗവാൻ ഇവിടെ അർജുനനോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ ജ്ഞാനവും ഭക്തിയും കർമ്മവും സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു ജീവിതം തന്നെയാണ് നമുക്ക് എന്ത് വേണ്ടത്? ആത്മീയ ജീവിതത്തില് ആവശ്യമെന്ന് ആത്മീയ പുരോഗതിക്ക് വേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ കർമ്മത്തിന്റെ യോഗത്തിൽ ഉറച്ചു നിൽക്കുക, സ്വന്തം കർത്തവ്യം നിർവഹിക്കുക, ഭഗവാന്റെ നിർദ്ദേശാനുസരണം നമ്മൾ ചെയ്യുക. ഇതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്.